പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹന്നവമി സർവാനന്ദകരം വരം ഹരിനാമപദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ ഗൗരതിഷേ നമ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ ചില പ്രഭുപാദ് की जय गुरु महाराज की जय हिताय गुरु प्रेमानंदे हरे बोल हरे कृष्ण मदेग बंधु मत्संगिन मद्गुरु मन्महादना निष्ठारग मद्भाग्या मदानंदा नमस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय ശ്രീമദ് ഭാഗവതം നമ്മള് ഒന്നാം സ്കന്ധത്തിലെ 9ാമത്തെ അധ്യായത്തിൽ ഭീഷ്മദേവന്റെ സ്തുതി ഉണ്ട്. അപ്പൊ അത് നമുക്ക് എടുക്കാം. ഭീഷ്മ പഞ്ചകം. ഭീഷ്മ പിതാമഹൻ ശരീരം ഉപേക്ഷിക്കുവാനായിട്ട് കാത്തിരിക്കുന്നു. ആ സമയത്ത് ഭഗവാൻ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതാണ് ഭീഷ്മ പിതാമഹന്റെ സ്തുതികള്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം ദാമോദരാഷ്ടകം ചൊല്ലിട്ട് അതിലേക്ക് കടക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ്. ഉത്താന ഏകാദശി. ഭഗവാൻ ചാതുർമാസിക്കാലം അല്ലെ, ഭഗവാൻ യോഗനിദ്രയിലാണ്. യോഗനിദ്രയിൽ നിന്നും ഉണരുന്ന ദിനമാണിന്ന്. വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ്. അതുപോലെ തന്നെ കാർത്തിക മാസത്തിലെ ഏകാദശി നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഒരു ഏകാദശി എടുക്കുകയാൽ തന്നെ 100 ഏകാദശി എടുത്തതിന്റെ ഫലം ലഭിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ ഏകാദശിയിൽ ഇതിന്റെ മഹാത്മ്യം നമുക്ക് അവസാനമായിട്ട് നോക്കാം, ക്ലാസിന്റെ അവസാനമായിട്ട്. അപ്പൊ അതിൽ പറയുന്നു ഓരോരോ കാര്യങ്ങളും നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്നതാണെന്ന് പറയുന്നു. ഇപ്പോ ഇന്ന് മുഴുവനായിട്ട് ഫാസ്റ്റിംഗ് എടുക്കുന്നവരുടെ 7 ജന്മങ്ങളിലെ പാപങ്ങളെല്ലാം ഇല്ലാതാക്കുന്നുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് നോക്കാം. നമുക്ക് ദാമോദരാഷ്ടകം നോക്കാം. പിന്നീട് ഇന്ന് നമ്മുടെ പരമ്പരയിലെ ആചാര്യനായിട്ടുള്ള ശ്രീല ഗൗരി കിഷോർദാസ് ബാബാജിയുടെ ഡിസപ്പറൻസ് ഡേ ആണ്. ഭഗവാന്റെ നിത്യലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ളതാണ്. അപ്പോൾ ദാമോദരാഷ്ടകം ആദ്യം ചൊല്ലിയിട്ട് നമുക്ക് പിന്നീട് ഭീഷ്മപിതാമഹന്റെ പ്രാർത്ഥനകൾ നോക്കാം. ഓക്കെ, വിജയശ്രീ മാതജി ചൊല്ലിക്കോളൂ ദാമോദരാഷ്ടകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോധാഭിയോലുഖലാധവമാനം പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യാ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബോജയുഗ്മേന സാദംഗനേത്രം മുഹുശ്വാസകമ്ബാത്രിരേഖാംഗകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്തിബദ്ധം ഇതി ദൃക്സോലീലാഭിർ ആനന്ദകുണ്ഡേ സ്വഘോഷം നിമജ്ജന്തം ആഖ്യാപയന്തം ത്വദീയേഷിതജ്ഞേഷു ഭക്തിർജിതത്വം പുനഃ പ്രേമതസ്തം ശാദാവൃത്തി വന്ദേ പരം ദേവ ക്ഷംന മോക്ഷാവതിം വാ ന ചാന്യം വൃണേഹം വരേഷാദപിഹ ഇദം ദേവഭുർനാഥ ഗോപാലബാലം സദാ മേ മനസ്യാവിരസ്താം കിമന്യൈ ഇദം തേ മുഖാംബോജം അത്യന്തനീലൈർ വൃദം കുണ്ഡലേ സ്നിഗ്ധരക്തൈശ്ച ഗോപ്യാ മുഹുചുംബിതം ബിംബരക്താദരം മേ മനസ്യാവിരാസ്താം അലം ലക്ഷലാഭൈ നമോ ദേവ ദാമോദരാനന്ദ വിഷ്ണു
പ്രസീദ പ്രഭോ ദുഃഖജലാബ്ധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദിനം വദാനോ ഗൃഹാണേശ മാമജ്ഞബദക്ഷി കുബേരാത്മജൗ ബദ്ധമൂർത്തൈവ യദ്വത് ത്വയാ മോചിതൗ ഭക്തിഭജൗ കൃതൗ ച തദാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയശ്ച ന മോക്ഷേ ഗ്രഹോ മേസ്തി ദാമോദരഃ നമസ്തേസ്തു ധാമ്നേ സ്ഫുരദീപ്തിദാമ്നേ त्वदीयोधरायाथ विश्वस्य दाम्ने नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यम् नमामीश्वरं सच्चिदानन्दरूपं लसत्कुण्डलं गोकुले व्रजमानं यशोधाभियोलुखलाधावमानम् പരാമൃഷ്ടമത്യന്തദോധൃത്യ ഗോപ്യ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. വിഷ്ണുദാമാന്റെ പ്രാർത്ഥനകൾ. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ 9-ാം അധ്യായത്തിലെ 32 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങളിലാണ് ഭീഷ്മപിതാമഹന്റെ പ്രാർത്ഥനകൾ ഉള്ളത്. ഒന്ന് 9:32. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച. ഇതി മതിരുപകൽപിതാ വിതൃഷ്ണാ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷിയത് പ്രവാഹ. സ്ക്രീൻ ഷെയർ ആയിട്ടില്ല പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഒരു പ്രാവശ്യം മുഴുവനായിട്ട് ചൊല്ലാം, പിന്നീട് ഓരോരോ ആൾക്കാർക്കായിട്ട് ചൊല്ലാനായിട്ട് അവസരം തരാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച. ഇതി മതിരുപകൽപിതാ വിതൃഷ്ണാ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷിയത് പ്രവാഹ. ത്രിഭുവനകമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനേ വപുരളകകുലാവൃതാനനാബ്ജം വിജയസഖേരധിരസ്തു മേ അനവദ്യാ. യുധിതുരഗരജോ വിധുമ്രവിശ്വ കജലുളിതശ്രമവാര്യലം
ഹൃദാസ്യേ മമ നിശിത ശരീർ വിഭിദ്യമാന തുജി വിലസത്കവചേസ്തു കൃഷ്ണ ആത്മാ സപതി സഖിവജോ നിശമ്യ മധ്യേ നിച പരയോർബലയോരദം നിവേശ്യ സിതവതി പരസൈനികായുരശ്ന ഹൃദവതി പാർത്ഥ സഖേ രതിർമമാസ്തു വ്യവഹിത പൃതനാമുഖം നിരീക്ഷ്യ സജനവദാദിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതിമഹരദാമാത്മവിദ്യയാ ശരണരതി പരമസ്യ തസ്യ മേസ്തു സുനിഗമമപഹയാമത്പ്രതിജ്ഞാ ഹൃദമധികർത്തുമഭൂപ്ലവോരദസ്താ ധൃതരഥചരണോ ഭയാചലാദ്ഗുർ ഹരിരിവഹന്തുമിവം ഗദോത്തരീയ ശിതവിശിഗഹദോ വിശീർണദംശ ശതജ പരിപ്ലുത ആദദായിനോ പ്രസഭമഭിസസാരാമദ്വദാർത്ഥം സഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ വിജയരഥ കുടുംബാത്തദോത്രി ഹൃദയരശ്മിനി തശ്രിയേ ശണീയേ ഭഗവതിരതിരസ്തു മേ മുമൂർഷോർ യം വിഹരീഷഹദാഗദാ സ്വരൂപം ലളിതാഗതി വിലാസവൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപിതോരുമാന കൃതമനുകൃതവത്യ ഉന്മദാന്ത പ്രകൃതിമകൻ കില യസ്യ ഗോപവദ്വാ മുനിഗണ നൃപവർയാ സങ്കുലേന്ദ്ര സദസി യുധിഷ്ഠിരരാജസൂയേഷാം അർഹണമുപപേദായിഷണീയോ മമ ദൃശി ഗോചരയേഷ വീരാത്മാ തമിമമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ദിഷ്ടിതമാത്മകൽപിതാനാം പ്രതിദൃശമിവ നൈകാദാർഗമേകം സമധിഗതോസ്മി വിദൂതഭേദ മോഹം. ഇതാണ് ഭീഷ്മപിതാവിന്റെ പ്രാർത്ഥനകൾ. നമുക്ക് ഓരോരോ ആൾക്കാർക്കായിട്ട് ഒരു ഒന്നാമത്തെ ശ്ലോകം ചൊല്ലാം കേട്ടോ. ഭീഷ്മപിതാമഹൻ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. നേരത്തെ നമ്മൾ ഭാഗവതം പഠിക്കുകയുണ്ടായി അല്ലെ. ഭഗവാന്റെ പാർത്ഥസാരഥി രൂപത്തിൽ തന്നെ സ്മരിച്ചുകൊണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. ഭഗവാൻ പാർത്ഥസാരഥി രൂപത്തിലുള്ള ലോകത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പോ ഭീഷ്മപിതാമഹൻ ഭഗവാന്റെ ആ സൗന്ദര്യം ആസ്വദിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. എവിടെയാണുള്ളത്? ഭഗവാന്റെ നമ്മൾ പോകുന്ന പോലെ അമ്പലത്തിൽ പോയിട്ട് ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം നോക്കിയിട്ട് കണ്ടിട്ട് ദർശനം എടുക്കുകയല്ലേ ഇതല്ലേ. ഭഗവാൻ അവിടെ യുദ്ധക്കളത്തില് ഭഗവാൻ പാണ്ഡവരുടെ കൂടെ നിൽക്കുന്നു അല്ലെ. ശത്രുപക്ഷത്താണ്, ഭഗവരുടെ കൂടെയാണ് ഭീഷ്മപിതാമഹൻ. അപ്പോ ഭഗവാനെ മുഖാമുഖം ദർശിക്കുന്നു. പാണ്ഡവർക്ക് ആ ഭാഗ്യമില്ല അല്ലെ. പാണ്ഡവർക്ക് എല്ലാവരും ഭഗവാന്റെ പുറകെയാണ്. അർജുനന്റെ മുന്നെയാണ് ഭഗവാൻ ഇരുന്നിട്ടുള്ളത് പാർത്ഥസാരഥിയായിട്ട് അല്ലെ, രഥം നയിക്കുവാനായിട്ട്. മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ പുറകിലാണ്. അവർക്ക് ഭഗവാന്റെ മുന്നിലുള്ള ദർശനം ലഭിക്കുന്നില്ല. എന്നാലേ ഭീഷ്മപിതാമഹന് സദാസമയം ഭഗവാന്റെ ദർശനം ലഭിച്ചു. ആ പാർത്ഥസാരഥി രൂപം ആസ്വദിക്കുകയുണ്ടായി ഭീഷ്മപിതാമഹനെ ആ യുദ്ധഭൂമിയിൽ വെച്ചിട്ടും എന്ന് പറയും. അപ്പൊ ആ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ചിട്ടും ഭഗവാന്റെ ആ സൗന്ദര്യത്തെ കുറിച്ചിട്ടൊക്കെ വിവരിക്കുന്നു. ഇപ്പോ ഭീഷ്മപിതാമഹൻ സ്വച്ഛന്ത മൃത്യു, എപ്പോഴാണോ മരണം
മരിക്കാൻ ആഗ്രഹിക്കുന്നത്, ശരീരം ഉപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന ആ സമയത്ത് അദ്ദേഹത്തിന് ശരീരം ഉപേക്ഷിക്കുക എന്നുള്ള ആ വരം ലഭിച്ചു. അപ്പൊ ഭീഷ്മ പിതാമഹൻ ശരശയിലേക്ക് കിടന്നിട്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ചൊല്ലിയിട്ടുള്ള പ്രാർത്ഥനയാണ് അല്ലെ. നമ്മൾ നേരത്തെ പ്രഭുപാദർ ലീലാമൃതം എടുക്കുമ്പോൾ പറഞ്ഞു, ഭീഷ്മ പിതാമഹൻ ശരശയിലേക്ക് കിടന്നിട്ടും യുധിഷ്ഠിര മഹാരാജാവിനും മറ്റുമൊക്കെ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായി, ഭഗവാനെ സ്തുതിക്കുകയുണ്ടായി അല്ലെ. ഭഗവാനും മറ്റുള്ള ദേവന്മാരും ഒക്കെ അവിടെ സന്നിഹിതരായിരുന്നു. നേരത്തെ പ്രഭുപാദരി ശരീരം ഉപേക്ഷിക്കുന്നത് പറയുകയുണ്ടായി. ഭീഷ്മ പിതാമഹന്റെ ആ ശരീരം ഉപേക്ഷിക്കുന്നതിനെ ഓർമ്മിക്കുമാർ അവസാന നിമിഷവും തന്റെ ശിഷ്യന്മാരെ ഒക്കെ അടുത്തിരുത്തി അവർക്ക് ഉപദേശങ്ങൾ നൽകുകയും ശ്രീമദ് ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടാണ് പ്രഭുപാദർ പോയത് അല്ലെ. അപ്പോഴവിടെ ഭീഷ്മ പിതാമഹനെ ഓർക്കും. അപ്പൊ ഭീഷ്മ പിതാമഹനെ സ്വച്ഛന്ത മൃത്യു എപ്പോഴാണോ ആഗ്രഹിക്കുന്നത് അപ്പോഴേ ശരീരം ഉപേക്ഷിക്കുവാനായിട്ട് അവസരം ലഭിച്ചത്. ദക്ഷിണായനം കഴിഞ്ഞ് ഉത്തരായനത്തിനായിട്ട് ഭീഷ്മ പിതാമഹൻ കാത്തു നിൽക്കുകയുണ്ട്. അപ്പൊ ഭീഷ്മ പിതാമഹൻ അവസാനത്തെ ആ 5 ദിവസങ്ങളിൽ ചൊല്ലിയിട്ടുള്ള പ്രാർത്ഥനയാണെന്ന് പറഞ്ഞ് ഭീഷ്മ പഞ്ചകമായിട്ട് ആഘോഷിക്കുന്നു. ഓരോരാളായിട്ട് ചൊല്ലുന്നത് ഞാൻ കുറച്ച് അതുപോലെ ഇതാക്കാം. നമുക്ക് പറ്റുമെങ്കിൽ ഇതിൽ പ്രഭുപാദന്റെ ഭാവാർത്ഥം കൂടി ഒരു ചില പ്രധാനപ്പെട്ട ഭാവാർത്ഥങ്ങളൊക്കെ നോക്കാൻ പറ്റുമെങ്കിൽ ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളുക. വത്സല ഷജി മാതാജി ചൊല്ലിക്കൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, സോറി, ഞാൻ എല്ലാവർക്കും ആയിട്ട് ചൊല്ലിപ്പിച്ചില്ല. ഓക്കെ ഓക്കെ നമുക്ക് എല്ലാവർക്കും ആയിട്ട് ചൊല്ലാം. സോറി. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മോവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണാ സാത്വത പുംഗവേ വിഭൂമ്നി സുഖമുപഗതേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവാ പ്രവാഹ. ശ്രീ ഭീഷ്മോവാച മതിരുപകൽപിതാ വിതൃഷ്ണാ സാത്വത പുംഗവേ സുഖമുപഗതേ ക്വചിദുഹർത്തും കൃതിമുപേയുഷി യദ്ഭവാ പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. ഓക്കെ ഓക്കെ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണാ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ് വിഹർത്തും
പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുവ കൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂപ്നി സുസുഖമുപഗതേ ക്വചിത് വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരൂപകൽപ്പിത വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭുംനി സ്വസുഖമുപഗതേ ക്വചിതു ഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമി സ്വസുഖമുപഗതേ ക്വചിത് ഭർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേകൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സ്വാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിത് വിഹർത്തും പ്രഗതിമുപേയുഷി യദ്ഭവപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിത വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിത് ഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരൂപകൽപ്പിത വിതൃഷ്ണ ഭഗവതി സ്വാത്വത പുംഗവേ വിഭ്നി സോസുഖമുപഗതേ ക്വചിത് ഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭുംനി സ്വസുഖമുപഗതേ ക്വചിത് ഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രഭുജി പ്രണാമം പ്രഭുജി. പ്രണാം. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വതാ പുംഗവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രതിയാചാര്യ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിത വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിത് വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണ
ഭഗവതി സാത്വതാ പുങ്കവേ വിഭൂമിനി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹ. ഹരേ കൃഷ്ണ. സിന്ധസിക്ക മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മവാച ഇതി മന്ദിരു കൽപിതവിതൃഷ്ണ ഭഗവതി സത്തദാ പുംഗവേ വിഭൂമ്നി സ്വസുഖമുഖപദേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവ പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മരൂപകൽപിതാ വിതൃഷ്ണാ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ് വിഘർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷ മാതാജി. ഉഷ കെ നായർ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സുസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വതാ പുംഗവേ വിഭൂമ്നി സ്വസുഖ ഉപഗതേ ക്വചിദ് വിഹർത്തും പ്രകൃതി ഉപേയുഷി യദ്ഭാവ പ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബഷീർ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിത വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാമ പാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരൂപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു മാതാജി. കേൾക്കാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ശ്രീ ഭീഷ്മ ഉവാച കൃഷ്ണ ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹഃ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവ പ്രവാഹഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി
സ്വസുഖമുപഗതേ ക്വചിതുമർഹതം പ്രകൃതിമുപേയുഷീയദ്ഭാവപ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭുംനി സസുഖമുപഗതേ ക്വചിദ് ഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂത്നി സുസുഖമുപഗതേ ക്വചിദിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭപ്രതി മാതാജി ചൊല്ലുക. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുകൽപിത വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭുഗ്നി സോസുഖമുപഗതേ ക്വചിദിഹർത്തും പ്രകൃതിമുപയൂഷി യദ്ഭാവപ്രവാഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ ടി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ശ്രീ കൃഷ്ണ. ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തം പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രൂപകൃഷ്ണ ദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മ ഉവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദ്വിഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം ഭാവർത്തനം ഞാൻ ഇവിടെ സ്ലൈഡിൽ എടുത്തിട്ടില്ല, വായിക്കാം. ഭഗവതേ വാസുദേവായ. ശ്രീ ഭീഷ്മോവാച ഇതി മതിരുപകൽപിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുംഗവേ വിഭൂമ്നി സ്വസുഖമുപഗതേ ക്വചിദുഹർത്തും പ്രകൃതിമുപേയുഷി യദ്ഭാവപ്രവാഹ. വിവർത്തനം ഭാഗത്തും ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്തു. ഭീഷ്മദേവൻ പറഞ്ഞു, ദീർഘകാലം വിവിധ വിഷയങ്ങളിലും ധർമ്മകർമ്മങ്ങളിലും വ്യാപിച്ചിരുന്ന എന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രതിഷ്ഠാപനം ചെയ്യാൻ എന്നെ ഇപ്പോൾ അനുവദിച്ചാലും. അദ്ദേഹം സദാ ആത്മസംതൃപ്തനാകുന്നു. എന്നാൽ ഭക്തന്മാരുടെ സ്വാമിയാകിയാൽ ചിലപ്പോഴൊക്കെ ഭൗതിക ലോകം അദ്ദേഹത്തിന്റെ തന്നെ സൃഷ്ടിയാണെങ്കിലും ഇവിടെ അവതരിച്ച് അതീന്ദ്രിയാനന്ദം അനുഭവിക്കുന്നു. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്.
ഭീഷ്മദേവൻ രാജ്യതന്ത്രജ്ഞനും കുരുവംശാധിപനും മഹായുത്സുവും ഉത്തമ സൈന്യാധിപനും ക്ഷത്രിയരുടെ നായകനുമാകിയാൽ അദ്ദേഹത്തിന്റെ മനസ്സ് നിരവധി വിഷയങ്ങളിൽ തീവ്രമാവുകയും അദ്ദേഹത്തിന്റെ വികാര വിചാരം, ആഗ്രഹങ്ങൾ എന്നിവയൊക്കെ വ്യത്യസ്ത വിഷയങ്ങളിൽ വ്യാപരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഭക്തിയുത സേവനം സംപ്രാപ്തമാക്കാൻ അദ്ദേഹം എല്ലാ വികാര വിചാര ആഗ്രഹ ശക്തികളെയും പൂർണ്ണമായും പരമസത്യയായ പരമദിയോതകൃഷ്ണനിൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രതിഷ്ഠാപനം ചെയ്യാൻ ആഗ്രഹിച്ചു. ഇവിടെ ഭഗവാനെ ഭക്തന്മാരുടെ സ്വാമി എന്നും സർവശക്തൻ എന്നും വർണ്ണിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിയോതകൃഷ്ണനാണെങ്കിലും ഭക്തിയുത സേവനം എന്ന വരം പ്രദാനം ചെയ്യാൻ അദ്ദേഹം സ്വയം ഭൂമിയിൽ അവരോഹണം ചെയ്ത് അവതരിക്കുന്നു. ചിലപ്പോൾ പരമദിയോതകൃഷ്ണൻ യഥാരൂപത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനായും ചിലപ്പോൾ ചൈതന്യ മഹാപ്രഭുവായും അവതരിക്കുന്നു. ഇരുവരും ശുദ്ധ ഭക്തന്മാരുടെ സ്വാമിയാണ്. ശുദ്ധ ഭക്തർക്ക് ഭഗവത് സേവനം ഒഴികെ മറ്റൊരാഗ്രഹവുമില്ല. അതിനാൽ അവരെ സ്വാത്വത എന്ന് വിശേഷിപ്പിക്കും. അവണ്ണമുള്ള സ്വാത്വതരിൽ പ്രമുഖൻ ഭഗവാനാകുന്നു. ആകയാൽ ഭീഷ്മദേവന് മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ല. ഒരാൾ എല്ലാവിധ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാത്ത പക്ഷം ഭഗവാൻ അയാളുടെ സ്വാമിയായി തീരുന്നില്ല. ആഗ്രഹങ്ങളെ തുടച്ചു നീക്കുവാൻ കഴിയുകയില്ല, എന്നാൽ അവയെ പരിശുദ്ധമാക്കി തീർക്കാൻ കഴിയും. ഭഗവാൻ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ സദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതനായ ശുദ്ധ ഭക്തന്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് നൽകുന്നു. അത്തരം നിർദ്ദേശങ്ങൾ ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അഥവാ ഭൗതിക ഉദ്ദേശങ്ങൾക്കായി നൽകപ്പെടുന്നതല്ല. ഭഗവത് ധാമത്തിലേക്ക് യഥാർത്ഥമായ നിത്യമായ സ്വവാസ സ്ഥലത്തേക്ക് മടങ്ങിപ്പോകുവാനായി മാത്രം നൽകപ്പെടുന്നതാണെന്ന് ഭഗവത്ഗീതയിൽ 10:10 സ്വയം ഭഗവാനാൽ സ്ഥിരീകരിക്കപ്പെട്ടു. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കുവാൻ ആഗ്രഹിക്കുന്ന സാമാന്യ വ്യക്തിക്ക് അനുമതി നൽകുക മാത്രമല്ല, അവന്റെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം സാക്ഷിയാവുകയും ചെയ്തു. എന്നാൽ ഒരു അഭക്തന് ഭഗവാൻ ഒരിക്കലും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നു. വ്യത്യസ്ത ജീവാത്മാക്കളോട് ഭക്തനോടും അഭക്തനോടുമുള്ള ഭഗവാന്റെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസമാണ്. സ്വതന്ത്ര പ്രജകളെയും കുറ്റവാളികളെയും രാജ്യനിയമങ്ങൾക്കനുസരിച്ച് രാജാവ് ഭരിക്കുന്ന പോലെ എല്ലാ ജീവാത്മാക്കളുടെയും ഭരണാധിപനാണ് ഭഗവാൻ. എന്നാൽ അദ്ദേഹം ഇടപെടുന്ന രീതി ഭക്തനോ അഭക്തനോ എന്നതിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഭഗവാനിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് അഭക്തർ ഒരിക്കലും ശ്രദ്ധ കാട്ടുന്നില്ല. ആകയാൽ അവരുടെ പ്രവൃത്തികൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുകയും വിധിവശമായ നല്ലതും ചീത്തയുമായ ഫലങ്ങൾ അവർക്ക് സമ്മാനിക്കുകയും മാത്രം ചെയ്തുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഭഗവാൻ നിശബ്ദനാകുന്നു. ഭക്തർ ഈ ഭൗതിക നന്മയ്ക്കും തിന്മയ്ക്കും അതീതരാണ്. അവർ അതീന്ദ്രിയ പാതയിൽ പുരോഗമനോന്മുഖരാകിയാൽ ഭൗതികമായ യാതൊന്നിനും അവർക്ക് ആഗ്രഹമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ പൂർണ്ണ അധികാരത്തോടു കൂടിയ പൂർണ്ണാംശമായ സർവഭൗതിക സൃഷ്ടിയുടെയും പ്രഭവ കേന്ദ്രമായ കാരണോദകശായി വിഷ്ണുവായി അവതരിക്കുന്നു എന്നതിനാൽ ശ്രീകൃഷ്ണൻ യഥാർത്ഥ നാരായണൻ എന്ന അറിവും ഭക്തനുണ്ട്. തന്റെ ശുദ്ധ ഭക്തന്മാരുടെ സംസർഗം ഭഗവാനും ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നത് അവരെ ഉത്സാഹഭരിതരാക്കുന്നതിനും വേണ്ടി കൂടിയാണ്. സ്വയേച്ഛയാലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ സ്വാധീന ശക്തി പ്രഭാവത്തിന് നിർബന്ധിതനല്ല അദ്ദേഹം. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് ഒരിക്കലും വ്യവസ്ഥീകരിതനല്ലാത്തതിനാൽ അദ്ദേഹത്തെ ഇവിടെ വിഭോ അഥവാ സർവശക്തനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദ മാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ താലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ പ്രഭുപാദ് കി ജയ. ഗുരു മഹാരാജ് കി ജയ. തായ ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. ഭീഷ്മപിതാമഹൻ എല്ലാ ചുമതലകളും എല്ലാം ഉപേക്ഷിച്ച് അല്ലെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാനായിട്ട്
കാത്തു നിൽക്കുന്നതാണ്. അപ്പൊ ഇപ്പോഴ് ഭീഷ്മപിതാമഹൻ പറയുന്നു, എന്റെ ചിന്തകള് എല്ലാം ഭഗവാനെ കുറിച്ചുള്ളതാവട്ടെ. അല്ലെ, നമ്മൾ നേരത്തെയൊക്കെ ക്ലാസ്സുകളിലൊക്കെ മുകുന്ദമാലയിലൊക്കെ പറഞ്ഞു അല്ലെ, അവസാനം സ്മരിക്കുവാൻ, ഭഗവാനെ സ്മരിക്കുവാനായിട്ട് അവസാന നിമിഷവും ഭഗവാനെ സ്മരിക്കുവാനായിട്ട് പറയും അല്ലെ. കുലശേഖരാൾവാർ പ്രാർത്ഥിക്കുന്നു, കൃഷ്ണത്വദീയ പദപങ്കജ പഞ്ചരാന്തം മദ്വൈവമേ വിശുമാനസ രാജഹംസം പ്രാണപ്രയാണ സമീപപാദാകണ്ഡാവരോധന വിദോസ്മൃഷ്ടി. എങ്ങനെയാണ് അവസാന നിമിഷം ഭഗവാനെ ഓർക്കാൻ കഴിയുക? അതുകൊണ്ട് മനസ്സാകുന്ന രാജഹംസം ഇപ്പോൾ തന്നെ അങ്ങയുടെ പാദങ്ങളിൽ ശരണം പ്രാപിക്കട്ടെ. ഇവിടെ ഭീഷ്മപിതാമഹൻ ആയിരക്കണക്കിന് ശരങ്ങളുടെ മുകളിലാണ് കിടക്കുന്നത്. പിക്ചറിലുണ്ടാവും ആയിരക്കണക്കിന് ശരങ്ങളുടെ മുകളിൽ ഭീഷ്മപിതാമഹൻ കിടക്കുന്നു. കാണാം അല്ലെ, എല്ലായിടത്തും ശരങ്ങളിരുന്നു, കാലിലും കയ്യിലും തലയിലും വയറിലും എല്ലാ സ്ഥലങ്ങളിലും അല്ലെ. എവിടെയും ബാക്കിയില്ല ശരങ്ങൾ ധരിക്കുവാണ്. നമുക്കൊരു ചെറിയ എന്തെങ്കിലും ബ്ലേഡ് കൊണ്ടോ കത്തി കൊണ്ടോ ഒക്കെ ചെറുങ്ങനെ ഒന്ന് വിരളം മുറിഞ്ഞാലോ അല്ലെ, എത്രമാത്രം വേദനയുണ്ടാവും. അതുകൊണ്ട് കുറെ ദിവസം നമ്മൾ അതിനെ ശ്രദ്ധിച്ചിരിക്കും അല്ലെ. ജഗന്നാഥൊക്കെ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ ഉറുമ്പ് കടിച്ചാലൊക്കെ അതുകൊണ്ട് കുറെ ദിവസം ഇങ്ങനെ പിടിച്ചു നടക്കും. കണ്ടു ഊഫായി എന്നൊക്കെ പറഞ്ഞു. അപ്പോ ചെറിയ കുട്ടികൾ അങ്ങനെ, നമ്മളായാലും വലിയ ആൾക്കാരായാലും ചെറിയ എന്തെങ്കിലും മുറിവൊക്കെ പറ്റി കഴിഞ്ഞാൽ അത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് അല്ലെ, അതും കൊണ്ട് കുറെ ദിവസം ഇങ്ങനെ അതിനെ ശ്രദ്ധിച്ചു. ഭീഷ്മപിതാമഹന്റെ ശരീരത്തിൽ മുഴുവൻ അസ്ത്രങ്ങളാണ്, ആയിരക്കണക്കിന് അസ്ത്രങ്ങൾ അല്ലെ. അപ്പൊ അതിൽ കിടന്നിട്ടാണ് അല്ലെ, നമ്മൾ കിടക്കുന്ന പോലെ നല്ല ബെഡിൽ കിടന്നിട്ടല്ല ഇവിടെ വിശ്രമിക്കുന്നത് അല്ലെ. മുഴുവനായിട്ടും ശരങ്ങളുടെ മുകളിൽ കിടന്നിട്ടും എന്താണ്, അദ്ദേഹം വേദനയെ കുറിച്ച് ഓർക്കുകയോ കരയുകയോ അല്ല ചെയ്യുന്നത് അല്ലെ. ഉപദേശങ്ങൾ നൽകുന്നു, യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശങ്ങൾ നൽകുന്നു. ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനെയും പാണ്ഡവരെയും കൂട്ടിക്കൊണ്ടുവരുന്നു ഭീഷ്മപിതാമഹന്റെ അടുത്തേക്ക്. ഭഗവാൻ ഉപദേശിച്ചാൽ മതിയാഞ്ഞിട്ടല്ല അല്ലെ, നമ്മൾ നേരത്തെ ഭാഗവതം പഠിക്കുമ്പോൾ പറഞ്ഞു, തന്റെ ഭക്തനെ പ്രശസ്തനാക്കുവാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തിട്ടാണ് അർജുനെ കൊണ്ട് യുദ്ധം ചെയ്യിച്ചിട്ടുള്ളതും എല്ലാം അല്ലെ. അർജുനൻ വിഷാദവാനായിരിക്കുമ്പോഴോ അർജുനനെ എല്ലാ ഉത്സാഹം കൊടുത്ത് എഴുന്നേൽപ്പിച്ചിട്ടുള്ളത് ഭഗവാൻ. ആ ഭഗവാൻ വേണമെങ്കിൽ യുധിഷ്ഠിര മഹാരാജാവിന് ഉപദേശങ്ങൾ അല്ല, തന്റെ ഭക്തനിൽ നിന്നും ഉപദേശങ്ങൾ കേൾക്കണം, തന്റെ ഭക്തൻ പ്രശസ്തനാവും എന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് എന്താണ്, ശരശയിൽ കിടക്കുന്ന ഭീഷ്മപിതാമഹന്റെ അടുത്തേക്ക് യുധിഷ്ഠിര മഹാരാജാവിനെയും കൂട്ടിക്കൊണ്ടുവരികയും എന്തൊക്കെയാണോ നിനക്ക് അറിയേണ്ടത് ഇതൊക്കെ ഇപ്പൊ ചോദിച്ച് മനസ്സിലാക്കിക്കൊള്ളൂ, ഇനി വേറെ ചാൻസ് കിട്ടിയെന്ന് വരില്ല, നിനക്ക് എന്തൊക്കെ അറിയണോ ആ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഭീഷ്മപിതാമഹൻ അറിയണം. പിന്നെ അതുകൂടാതെ തന്നെ യുദ്ധം, കുരുക്ഷേത്ര യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുകയുണ്ട്. യുധിഷ്ഠിര മഹാരാജാവ് ഇതിനൊക്കെ കാരണം ഞാനാണ്, ഞാൻ കാരണമാണ് ഈ യുദ്ധമൊക്കെ ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് വളരെ വിഷമിച്ചിരുന്നു. ഇപ്പൊ ഭഗവാൻ വിചാരിച്ചു, എന്തായാലും ശത്രുപക്ഷത്തുണ്ടായിരുന്ന ഒരാളിൽ നിന്ന് തന്നെ നീ ചെയ്തിട്ടുള്ള യുദ്ധം ധർമ്മത്തിന്റെ യുദ്ധമാണ്, അധർമ്മമല്ല എന്ന് പറയിപ്പിക്കുവാനായിട്ട് ഭീഷ്മപിതാമഹന്റെ നിന്നും കേൾക്കുവാനായിട്ട് ഭഗവാൻ ആഗ്രഹിച്ചു. ഓ ഭീഷ്മപിതാമഹൻ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. യുധിഷ്ഠിര മഹാരാജാവിന് ധാരാളം ഉപദേശങ്ങളൊക്കെ നൽകുകയുണ്ട്. ഭീഷ്മപിതാമഹൻ ശരീരം ഉപേക്ഷിക്കുന്ന അവസരത്തിൽ എല്ലാ ദേവന്മാരും അവിടെ സന്നിഹിതരായിരുന്നു, ഭഗവാൻ അവിടെ സന്നിഹിതരായിരുന്നു. ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ഭീഷ്മപിതാമഹൻ ശരീരം ഉപേക്ഷിച്ചത്. ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാനെ ദർശിച്ചു. ഭഗവാന്റെ ആ പാർത്ഥസാരഥി രൂപം തന്നെ ഓർത്തുകൊണ്ട് ശരീരം ഉപേക്ഷിച്ചു. അപ്പൊ ഇവിടെ ഭീഷ്മപിതാമഹൻ പറയുന്നു, അവസാന നിമിഷങ്ങളെ എന്താണ്, എനിക്ക് വേറൊരു ചിന്തയും ഉണ്ടാവേണ്ട, എന്റെ എല്ലാ ചിന്തകളും ഭഗവാനിൽ കേന്ദ്രീകരിക്കുവാനായിട്ട് പറയുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ദീർഘകാലം വിവിധ വിഷയങ്ങളും ധർമ്മകർമ്മങ്ങളും വ്യാപിച്ചിരുന്ന എന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ആഗ്രഹങ്ങളെയും സർവശക്തനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രതിഷ്ഠാപനം ചെയ്യാൻ എന്നെ ഇപ്പോൾ അനുവദിച്ചാലും.
വേറെ യാതൊരു ആഗ്രഹവുമില്ല. എല്ലാം മനസ്സും വാക്കും ശരീരവും ഒക്കെ എന്താണ്? ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാനെ സ്മരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിൽ ഭാവാർത്ഥം പറയുന്നു, ഭീഷ്മദേവൻ രാജതന്ത്രജ്ഞനും ഗുരുവംശാധിപനും മഹാവീഴ്സവും ഉത്തമ സൈന്യാധിപനും ക്ഷത്രിയരുടെ നായകനുമാകിയാൽ അദ്ദേഹത്തിന്റെ മനസ്സ് നിരവധി വിഷയങ്ങളിൽ തീവ്രമാകുകയും അദ്ദേഹത്തിന്റെ വികാര വിചാരം ആഗ്രഹങ്ങൾ എന്നിവയൊക്കെ വ്യത്യസ്ത വിഷയങ്ങളിൽ വ്യാപരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഭക്തിത സേവനം സംപ്രാപ്തമാക്കാൻ അദ്ദേഹം എല്ലാ വികാര വിചാര ആഗ്രഹ ശക്തികളെയും പൂർണ്ണമായും പരമസത്യായ പരമദിവ്യോത്തമ പുരുഷനിൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ പ്രതിഷ്ഠാപനം ചെയ്യാൻ ആഗ്രഹിച്ചു. ഇവിടെ ഭഗവാനെ ഭക്തന്മാരുടെ സ്വാമി എന്നും സർവശക്തനെന്നും വർണ്ണിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെങ്കിലും ഭക്തിത സേവനം എന്ന വരം പ്രദാനം ചെയ്യാൻ അദ്ദേഹം സ്വയം ഭൂമിയിൽ അവരോഹണം ചെയ്ത് അവതരിക്കും. നേരത്തെ നമ്മൾ വൃന്ദമാല പഠിക്കുമ്പോൾ പഠിച്ചിട്ടില്ലേ? ഭഗവാൻ എല്ലാവർക്കും മോക്ഷം നൽകും, എന്നാൽ ഭക്തിത സേവനം അങ്ങനെ എളുപ്പം നൽകില്ല, അല്ലെ? ഭഗവാൻ ഭക്തി നൽകുകയാണെങ്കിൽ എന്താണ്? ഭഗവാൻ ആ ഭക്തന് വേണ്ടിയിട്ട് പലപ്പോഴും സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. മുക്തി നൽകിയാൽ അവിടുന്ന് ആ വ്യക്തി അങ്ങ് പോയിക്കൊള്ളും, അല്ലെ? എന്നാൽ സദാസമയവും ഭഗവാൻ ഭക്തന്റെ കൂടെ തന്നെ ഉണ്ടാവും, അല്ലെ? ഭീഷ്മപിതാമഹൻ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. ഭീഷ്മപിതാമഹന്റെ വാക്കുകൾ സത്യമാക്കാനായിട്ട് ഭഗവാന്റെ വാക്ക് പോലും തെറ്റിച്ചു വരുന്നു. ഭീഷ്മപിതാമഹൻ പ്രതിജ്ഞയെടുത്തു, ഞാൻ ഒന്നുകിൽ പാണ്ഡവരെ വധിക്കും, അല്ലെങ്കിൽ കൃഷ്ണനെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും. അർജുനനെ വധിക്കും, അല്ലെങ്കിൽ ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കും. ഭഗവാൻ നേരത്തെ ഒരു പ്രതിജ്ഞ എടുത്തു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഞാൻ ആയുധം എടുക്കില്ല. അപ്പൊ ഭീഷ്മപിതാമഹൻ ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തപ്പോഴെന്താണ്? ഭഗവാൻ സ്വന്തം പ്രതിജ്ഞ ലംഘിക്കുകയുണ്ടായത്. ഭീഷ്മപിതാമഹന്റെ പ്രതിജ്ഞ സത്യമാക്കുവാനായിട്ട് ഭഗവാൻ രഥചക്രം എടുത്തിട്ട് ഭീഷ്മപിതാമഹന്റെ നേരെ പാഞ്ഞെടുക്കുകയുണ്ടായി. അതൊക്കെ നമ്മൾ അടുത്ത് വരുന്ന വരികളിൽ നോക്കും, നമുക്ക് പഠിക്കാം. അതില് ഇവിടെ പറയുന്നു, ഭക്തന്മാരുടെ സ്വാമിയാണ്. ഇതാണ്, ഭക്തന്മാർക്ക് വേറെ യാതൊരു ഭൗതിക ആഗ്രഹവുമില്ല, ഭഗവാന്റെ ഭക്തിയുടെ സേവനം ഒഴികെ വേറൊരു ആഗ്രഹവുമില്ല എന്ന്. ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യാൻ അവസരം നൽകുവാനായിട്ട് ഭഗവാൻ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനായും ചൈതന്യ മഹാപ്രഭുവായിട്ടൊക്കെ അവതരിക്കുന്നു എന്ന് പറയും. പറയുന്നു, ഒരാൾ എല്ലാ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും സ്വതന്ത്രനാകാത്ത പക്ഷം ഭഗവാൻ അയാളുടെ സ്വാമിയായി തീരുന്നില്ല. ആഗ്രഹങ്ങളെ തുടച്ചു നീക്കുവാൻ കഴിയില്ല, എന്നാൽ അവയെ പരിശുദ്ധമാക്കി തീർക്കാൻ കഴിയും. ഭഗവാൻ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ സദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതനായ ശുദ്ധഭക്തന്റെ ഹൃദയത്തിനുള്ളിൽ നൽകുന്നു. അതാണ്, നമുക്ക് ആഗ്രഹങ്ങള് ഇല്ലാതാക്കാനായിട്ട് സാധിക്കില്ല, എന്നാൽ ആ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള ആഗ്രഹങ്ങള് ആക്കി മാറ്റാം, ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ടുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റാം, അല്ലെ? ഇവിടെ പറയുന്നു, ഭക്തനോടും അഭക്തനോടും ഭഗവാൻ ഇടപഴകുന്ന രീതിയിൽ വ്യത്യാസമുണ്ടെന്ന് പറയും. ഭക്തനോ ഇടപെടുന്ന രീതി, ഭക്തനോ അഭക്തനോ എന്നതനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഭഗവാനിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന അഭക്തർ ഒരിക്കലും ശ്രദ്ധ കാട്ടുന്നില്ല. ആകയാൽ അവരുടെ പ്രവൃത്തികൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുകയും വിധിവശമായ നല്ലതും ചീത്തയുമായ ഫലങ്ങൾ അവർക്ക് സമ്മാനിക്കുകയും മാത്രം ചെയ്തുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഭഗവാൻ ശ്രദ്ധയാണ്. ഭക്തർ ഈ ഭൗതിക നന്മയ്ക്കും തിന്മയ്ക്കും അതീതരാണ്. അവർ അതീന്ദ്രിയ പാതയിൽ പുരോഗമനോന്മുഖരായാൽ ഭൗതികമായ യാതൊന്നിനും അവർക്ക് ആഗ്രഹമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ പൂർണ്ണ അധികാരത്തോടു കൂടിയ പൂർണ്ണാംശമായ സർവ ഭൗതിക സൃഷ്ടിയുടെയും പ്രഭവ കേന്ദ്രമായ കാരണോദകശായി വിഷ്ണുവായി അവതരിക്കുന്നു എന്നതിനാൽ ശ്രീകൃഷ്ണ യഥാർത്ഥ നാരായണൻ എന്ന അറിവും ഭക്തനുണ്ട്. തന്റെ ശുദ്ധ ഭക്തരുടെ സംസർഗം ഭഗവാനും ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്ന അവരെ
ഉത്സാഹഭരിതരാക്കുന്നതിനു വേണ്ടിയാണ്, സ്വയച്ഛയിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. കാരണം ഭക്തന്മാരെ ഉത്സാഹഭരിതരാക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട് അവസരം നൽകാനായിട്ട് ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചു, പ്രഭുപാദർ പറയുന്നു, അർച്ചാമൂർത്തിയായിട്ട് നമ്മുടെ അമ്പലങ്ങളിലായാലും വീടുകളിലൊക്കെ ആയിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് അവസരം നൽകാനായിട്ട്. സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അല്ലെ ഭീഷ്മപിതാമഹന്റെ നേരെ പാഞ്ഞെടുക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് പറഞ്ഞു. ഭീഷ്മപിതാമഹൻ അത് സന്തോഷത്തോടെ ആസ്വദിക്കുകയുണ്ടായി. ഭഗവാൻ എന്നെ വധിച്ചു കൊള്ളട്ടെ എന്ന് നേരത്തെ പറഞ്ഞു. ഭഗവാന്റെ സാന്നിധ്യത്തില് മരിച്ചാൽ പോലും അവർക്ക് മുക്തി ലഭിക്കുന്നല്ലേ. നേരത്തെ ഋഷഭദേവന്റെ ലീലയിൽ നമ്മൾ പഠിച്ചു. ഋഷഭദേവൻ കാട്ടുതീയില് പെടുകയും അവിടെ ആ ഒരു ലീല ചെയ്യുകയും ശരീരം ഉപേക്ഷിക്കുന്ന ഒരു ലീല ചെയ്യുകയും പറഞ്ഞു. എന്നാൽ നമ്മൾ നേരത്തെ പഠിച്ചു, അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാന്റെ ശരീരം അല്ലെ എന്ന്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങൾക്കും മോക്ഷം ലഭിച്ചു എന്ന് പറയുന്നു. ഭഗവാന്റെ സാന്നിധ്യത്തിൽ അവരൊക്കെ മരിച്ചു. അതുപോലെ തന്നെയാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ ഭഗവാന്റെ സാന്നിധ്യത്തില് അധർമ്മികളായിട്ടുള്ള കൗരവരൊക്കെ മരിച്ചെങ്കിലും അവർക്കൊക്കെ മോക്ഷം ലഭിച്ചു എന്ന് പറയും. അതുകൊണ്ടാണ് ഭഗവാന്റെ സാന്നിധ്യത്തിൽ അവരൊക്കെ മരിച്ചത്. അപ്പൊ ഭഗവാന്റെ ഇത്രയും പ്രിയപ്പെട്ടുള്ള ഭക്തനാണ് ഭീഷ്മപിതാമഹൻ. ഓ, അദ്ദേഹത്തിന്റെ അടുത്ത് ഭഗവാൻ സ്വയം എത്തിച്ചേരുകയുണ്ടായി അല്ലെ. ഇങ്ങനെ ഇതുപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിന്റെ ദേഹവിയോഗ സമയത്ത് അല്ലെ, ഹരിദാസ് ഠാക്കൂർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കൈകളിൽ കിടന്നുകൊണ്ടാണ് ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് ജപിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിച്ചത്. അതുപോലെ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് ഭീഷ്മപിതാമഹൻ തിരിച്ചു ഭഗവാനത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായി. ഓക്കെ, ബാക്കി 33-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അപ്പോൾ ശ്രീലപ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥം വളരെ വിശദമായിട്ട് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നൽകിയില്ല. അതുകൊണ്ടാണ് ഞാൻ അത് ഉണ്ടായിരുന്നത്. അപ്പോ ഏകാദശിയുടെ മഹാത്മ്യം നോക്കിയിട്ട് ദാമോദരാഷ്ടമി ചൊല്ലാം. ഏകാദശി വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ്. ഏകാദശി അതുപോലെ തന്നെ ഗൗരകിശോർദാസ് ബാബാജിയുടെ തിരോഭാവ ദിനമാണ്. ഗൗരകിശോർദാസ് ബാബാജി എന്ന് പറയുന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ അല്ലെ, ശ്രീല പ്രഭുപാദയുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ ഗുരുവാണ്. ഉത്താന ഏകാദശിയെ കുറിച്ച്, അതിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. ഉത്താന ഏകാദശി അഥവാ പ്രബോധിനി ഏകാദശിയുടെ മഹിമകൾ സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവും നാരദമുനിയും തമ്മിലുള്ള സംവാദത്തിൽ വിവരിക്കുന്നു. ഒരിക്കൽ ബ്രഹ്മദേവൻ നാരദമുനിയോട് പറഞ്ഞു, അല്ലയോ മുനിമാരിൽ ശ്രേഷ്ഠനായ നാരദമുനി, സർവപാപ കർമ്മഫലങ്ങൾ ഇല്ലാതാക്കുകയും പുണ്യവും മുക്തിയും പ്രദാനം ചെയ്യുന്നതുമായ ഉത്താന ഏകാദശിയെ കുറിച്ച് ശ്രവിച്ചാലും. ഓ ബ്രാഹ്മണ ശ്രേഷ്ഠ, സർവപാപ കർമ്മഫലങ്ങളും ഇല്ലാതാക്കുന്ന ഉത്താന ഏകാദശി പ്രകടമാകുന്നത് വരെ മാത്രമേ ഗംഗാനദിക്ക് മേധാവിത്വം പുലർത്തുവാൻ സാധിക്കുകയുള്ളൂ. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിൽ പ്രകടമാകുന്ന ഈ ഏകാദശി സമുദ്രത്തിലോ പുണ്യ തീർത്ഥങ്ങളിലോ തടാകങ്ങളിലോ ഉള്ള സ്ഥാനത്തേക്കാൾ കൂടുതൽ പരിശുദ്ധീകരിക്കുന്നതാണ്. 1000 അശ്വമേധവും 100 രാജസൂയ യജ്ഞങ്ങളും നടത്തിയ ഫലം വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഏകാദശിയിലൂടെ ലഭിക്കുന്നു. ബ്രഹ്മദേവന്റെ ഈ വാക്കുകൾ ശ്രവിച്ചതിന് ശേഷം നാരദമുനി പറഞ്ഞു, ഓ പ്രിയപ്പെട്ട പിതാവേ, ഈ ഏകാദശി ദിനത്തിൽ പൂർണ്ണമായ ഉപവാസം പാലിക്കുന്നവർക്കും അത്താഴം മാത്രം കഴിക്കുന്നവർക്കും മധ്യാഹ്നത്തിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവർക്കും ലഭിക്കുന്ന പുണ്യങ്ങളെ കുറിച്ച് വിശദീകരിച്ചാൽ. ബ്രഹ്മദേവൻ മറുപടി പറഞ്ഞു, ഈ ഏകാദശി ദിനത്തിൽ ഒരുവൻ മധ്യാഹ്നത്തിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഒരു ജന്മത്തിലെ പാപങ്ങൾ ഇല്ലാതാക്കപ്പെടും. അത്താഴം മാത്രം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 2 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാവും. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയുടെ കഴിഞ്ഞ 7 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാവുകയും ചെയ്തു. പ്രിയപുത്ര, ഈ ഉത്താന ഏകാദശി 3 ലോകങ്ങളിൽ ലഭിക്കുവാൻ സാധിക്കാത്ത എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നു. മന്ദരപർവ്വതത്തോളം ബൃഹത്തായ എല്ലാ പാപങ്ങളും ഭസ്മമായി തീരുന്നു. ഓ മുനിശ്രേഷ്ഠ, ഒരുവൻ ഏകാദശി ദിനത്തിൽ പുണ്യം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് സുമേരു പർവ്വതത്തോളം അതിന്റെ ഫലങ്ങൾ ലഭിക്കും. ഭഗവാനെ കീർത്തിക്കാതെ തന്റെ പ്രതിജ്ഞയിൽ നിന്നും വ്യതിചലിച്ചവരും നിരീശ്വരവാദിയും വേദങ്ങളെ നിന്ദിക്കുന്നതും ശാസ്ത്രങ്ങളെ അശുദ്ധമാക്കുന്നവനും മറ്റൊരുവന്റെ ഭാര്യയെ ആസ്വദിക്കുന്നവനുമായ വിഡ്ഢികളുടെ ശരീരത്തിൽ ധർമ്മതത്വങ്ങൾ നിലകൊള്ളില്ല.
ഒരുവൻ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുവാൻ പാടുള്ളതല്ല, മറിച്ച് പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുകയും വേണം. ഒരുവൻ പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ധർമ്മതത്വങ്ങൾ ഇല്ലാതാകുന്നില്ല. ഒരുവൻ വിശ്വാസപൂർവ്വം ഉത്ഥാന ഏകാദശി പാലിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ 100 ജന്മങ്ങൾ ചെയ്ത പാപകർമ്മ ഫലങ്ങൾ ഇല്ലാതാവുന്നു. ഉത്ഥാന ഏകാദശി ദിനത്തിൽ രാത്രി ഉണർന്നിരിക്കുന്ന വ്യക്തിയുടെ പൂർവികരുടെ തലമുറയും ഭാവി തലമുറയും ഇപ്പോൾ ഉള്ളതുമായ എല്ലാ തലമുറകളും വൈകുണ്ഠത്തിലേക്ക് മടങ്ങുന്നു. ഓ നാരദമുനി, കാർത്തിക മാസത്തിലെ ഏകാദശി വ്രതം പാലിക്കാതെയും ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ എല്ലാ പുണ്യങ്ങളും ഇല്ലാതാവുന്നു. ബ്രാഹ്മണ ശ്രേഷ്ഠ, ഒരുവൻ ഭഗവാൻ വിഷ്ണുവിനെ കാർത്തിക മാസത്തിൽ തീർച്ചയായും ആരാധിക്കേണ്ടതാണ്. ഈ മാസത്തിൽ സ്വയം പാകം ചെയ്ത ഭക്ഷണം കഴിക്കുന്ന വ്യക്തിക്ക് ചന്ദ്രയാന വ്രതത്തിന് തുല്യമായ ഫലങ്ങൾ ലഭിക്കും. കാർത്തിക മാസത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ കുറിച്ച് കീർത്തിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് 100 പശുക്കളെ ദാനം ചെയ്താലുള്ള ഫലങ്ങൾ ലഭിക്കും. ശാസ്ത്രങ്ങൾ പഠിക്കുന്ന വ്യക്തിക്ക് 1000 യാഗങ്ങൾ നടത്തിയാലുള്ള ഫലം ലഭിക്കും. ഏതൊരു വ്യക്തിയാണോ ഭഗവാനെ കുറിച്ചുള്ള വിഷയങ്ങൾ ശ്രവിക്കുകയും ശേഷം തന്റെ കഴിവിനനുസരിച്ച് പ്രഭാഷകന് ദക്ഷിണ നൽകുകയും ചെയ്യുന്നവർ ഭഗവാന്റെ ശാശ്വതമായ ധാമത്തിൽ പ്രവേശിക്കുന്നു. നാരദമുനി പറഞ്ഞു, അല്ലയോ ബ്രഹ്മദേവ, ഏകാദശി പാലനത്തിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് ദയവായി വിശദീകരിച്ചു നൽകിയാലും. പിതാമഹൻ ബ്രഹ്മദേവൻ മറുപടി പറഞ്ഞു, ഓ ദ്വിജ ശ്രേഷ്ഠ, ഒരുവൻ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുകയും വായ കഴുകി സ്നാനം ചെയ്തതിനു ശേഷം ഭഗവാൻ കേശവനെ ആരാധിക്കണം. അദ്ദേഹം മന്ത്രം ചൊല്ലിയ ശേഷം ഈ വിധത്തിൽ പ്രതിജ്ഞയെടുക്കണം: ഞാൻ ഏകാദശി ദിനത്തിൽ ഉപവാസം അനുഷ്ഠിച്ച് ദ്വാദശി ദിനം മാത്രം ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഓ പുണ്ടരികാശ, ഓ അച്യുത, ഞാൻ അങ്ങയിൽ ശരണാഗതി പ്രാപിച്ചിരിക്കുന്നു. ദയവായി എന്നെ സംരക്ഷിച്ചാൽ. ഒരുവൻ ഏകാദശി വ്രതം സന്തോഷപൂർവ്വം ഭക്തിപൂർവ്വം പാലിക്കേണ്ടതാണ്. രാത്രിയിൽ ഭഗവാൻ വിഷ്ണുവിന് ചാരെ ഉണർന്നിരിക്കേണ്ടതാണ്. രാത്രി ഉണർന്നിരിക്കുമ്പോൾ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും വേണം. ഒരുവൻ ഈ ദിനത്തിൽ എല്ലാവിധ ലോഭത്തിൽ നിന്നും മോചിതനായിരിക്കണം. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന പുണ്യാത്മാക്കൾ പരമപദപ്രാപ്തി നേടുന്നു. ബ്രഹ്മദേവൻ തുടർന്നു, ഭഗവാൻ ജനാർദ്ദനെ കദംബ പുഷ്പങ്ങൾ കൊണ്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിക്ക് യമരാജന്റെ വാസസ്ഥലത്തേക്ക് പോകേണ്ടി വരുന്നില്ല. ഭഗവാൻ ഗരുഡധ്വജൻ അഥവാ ഭഗവാൻ വിഷ്ണുവിനെ കാർത്തിക മാസത്തിൽ പനിനീർ പൂക്കൾ കൊണ്ട് ആരാധിക്കുന്ന വ്യക്തിക്ക് തീർച്ചയായും മുക്തി ലഭിക്കുന്നതാണ്. ഭഗവാനെ ഇലഞ്ഞി, അശോക പുഷ്പം തുടങ്ങിയവയാൽ ആരാധിക്കുന്ന വ്യക്തി സൂര്യനും ചന്ദ്രനും ആകാശത്തിൽ ഉദിക്കുന്നിടത്തോളം കാലം ശോകത്തിൽ നിന്നും മോചിതനാവും. ആരാണോ ദേവന്മാരുടെ നാഥനായ വിഷ്ണുവിനെ മഴക്കാലത്ത് ചമ്പക പുഷ്പങ്ങളാൽ ആരാധിക്കുന്ന അദ്ദേഹത്തിന് ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മമെടുക്കേണ്ടതായി വരുന്നില്ല. ആരാണോ ഭഗവാൻ വിഷ്ണുവിന് മഞ്ഞ നിറത്തിലുള്ള കൈതപ്പൂക്കൾ അർപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളമുള്ള കർമ്മഫലങ്ങൾ ഇല്ലാതാവും. സുഗന്ധം നിറഞ്ഞ ചുവന്ന വർണ്ണത്തോടു കൂടിയ 100 ഇതളുകളുള്ള താമരപ്പൂ ഭഗവാൻ ജഗന്നാഥന് സമർപ്പിക്കുന്ന ഒരു വ്യക്തി ഭഗവാന്റെ ധാമമായ ശ്വേതദ്വീപിലേക്ക് എത്തിച്ചേരും. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഏകാദശി ദിവസം രാത്രിയിൽ ഒരുവൻ ഉണർന്നിരിക്കണം. ദ്വാദശി ദിനം ഭഗവാൻ വിഷ്ണുവിനെ ആരാധിച്ച് ബ്രാഹ്മണർക്ക് അന്നദാനം നൽകിക്കൊണ്ട് വ്രതം പൂർത്തീകരിക്കണം. കഴിവിനനുസരിച്ച് ആധ്യാത്മിക ഗുരുവിനെ ആരാധിക്കുകയും അദ്ദേഹത്തിന് ദാനം നൽകുകയും ചെയ്യുന്ന വ്യക്തിയിൽ ഭഗവാൻ സംപ്രീതനാകും. പ്രഭുപാദ് കി ജയ, ഗുരുരാജ് ജയ, ഉത്ഥാന ഏകാദശി കി ജയ. അതുപോലെ തന്നെ നമ്മുടെ പരമ്പരയിലെ ആചാര്യനായിട്ടുള്ള ഗൗരകിശോർദാസ് ബാബാജിയുടെ തിരോഭാവ ദിനമാണ്. ഗൗരകിശോർദാസ് ബാബയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കിയാൽ ക്ലാസ് നടത്താം. നമോ ഗൗരകിശോരായ സാക്ഷാൽ വൈരാഗ്യമൂർത്തിയെ വിപ്രലംബര സാംബോധ പാദാംബുജായതേ നമഃ. പരിത്യാഗത്തിന്റെ മൂർത്തിഭാവമായ ഗൗരകിശോർദാസ് ബാബാജി മഹാരാജാവിനെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. വിപ്രലംബ ഭാവത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനിലുള്ള തീവ്ര പ്രേമത്തിൽ അദ്ദേഹം സദാ ലയിച്ചു. കിഴക്കൻ ബംഗാളിലെ ഒരു വൈശ്യ കുടുംബത്തിലാണ് ഗൗരകിശോർദാസ് ബാബാജി ജനിച്ചത്. ഒരു ഗൃഹസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹം ധാന്യങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്തു. വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത, എഴുതാനും വായിക്കാനും പോലും അറിയാത്ത വളരെ ലളിതമായ വ്യക്തിയായിരുന്നു അദ്ദേഹം. ഭാര്യ മരിച്ചപ്പോൾ തന്റെ ഗ്രാമം വിട്ട് 100 കണക്കിന് ദുഷ്കരമായ മൈലുകൾ താണ്ടി വൃന്ദാവനത്തിലേക്ക് നടന്നു. വൃന്ദാവനത്തിൽ ശ്രീമതി രാധാറാണിയുടെ ജന്മസ്ഥലമായ ബർസാനയിൽ താമസിക്കുന്നതിന് മുമ്പ് അദ്ദേഹം കുറച്ചു കാലം വനങ്ങളിലാണ്. അവിടെ അദ്ദേഹം എല്ലാ ദിവസവും പൂക്കൾ ശേഖരിച്ച് രാധാറാണിക്കും ശ്രീകൃഷ്ണ ഭഗവാനും മനോഹരമായ മാലകൾ ഉണ്ടാക്കും. 6 വർഷത്തിന് ശേഷം അദ്ദേഹം ബർസാന ഉപേക്ഷിച്ച് വീണ്ടും വൃന്ദാവനത്തിലെ വനങ്ങളിൽ അലഞ്ഞു നടന്നു. ഗൗരകിശോർദാസ് ബാബാജി 30 വർഷങ്ങളോളം വൃന്ദാവനത്തിൽ താമസിച്ചു. നവദ്വീപ് പ്രയാണം. ഒരു ദിവസം ശ്രീമതി രാധാറാണിയും ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് നവദ്വീപിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. അവിടെ ചെന്ന് ഗംഗയുടെ തീരത്ത് പുല്ലും വാഴയിലയും നിർമ്മിച്ച ഒരു ചെറിയ കുടിൽ താമസിച്ചു. പിന്നീട് അതുപോലും തിരിച്ച് നദീതീരത്ത് പുറക്കിട്ട മലയിൽ തിരുനാമം ജപിച്ചുകൊണ്ട് ജീവിച്ചു. മഴ പെയ്താൽ മറിഞ്ഞ വള്ളങ്ങളുടെ അടിയിൽ അഭയം പ്രാപിക്കും.
ജഗന്നാഥദാസ് ബാബാജിയുടെ ശിഷ്യനായ ഭഗവത് ദാസ് ബാബാജിയിൽ നിന്നാണ് അദ്ദേഹം ദീക്ഷ സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ പരിത്യാഗത്തെ കുറിച്ച് പറഞ്ഞു. ഗൗരകിഷോർ ദാസ് ബാബാജി അവിശ്വനീയമാം വിധം ത്യാഗാത്മകമായ ജീവിതം നയിച്ചു. ശ്മശാനത്തിൽ ഉപേക്ഷിച്ചു പോയ വസ്ത്രങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചു. അദ്ദേഹം ലളിതമായ തുണിയല്ലാതെ മറ്റൊന്നും ധരിച്ചിരുന്നില്ല. ഭക്ഷണത്തിനായി അല്പം അരി യാചിക്കുകയും ഗംഗാജലത്തിൽ മുക്കി വെച്ച് തിളപ്പിക്കുക പോലും ചെയ്യാതെ കഴിച്ചു. ഗൗരകിഷോർ ദാസ് ബാബാജിക്ക് ഈ ഭൗതിക ലോകത്തോട് താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഭഗവത് പ്രേമത്തിന്റെ ആനന്ദത്തിൽ മുഴുകി എപ്പോഴും ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുന്നതിൽ ഉത്സാഹിയായിരുന്നു. ആനന്ദത്തിൽ അദ്ദേഹം ചിലപ്പോൾ കരഞ്ഞു, ചിലപ്പോൾ ചിരിച്ചു, ചിലപ്പോൾ ഒരു ഭ്രാന്തനെ പോലെ നടന്നു. ഗൗരകിഷോർ ദാസ് ബാബാജി ഒരു നിമിഷം പോലും കൃഷ്ണനെ മറന്നില്ല. അതിനാൽ ഒരു ഉത്തമ അധികാരിയായി ബഹുമാനിക്കപ്പെട്ടു. ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. ധർമ്മ പ്രചരണത്തെ കുറിച്ച് പറഞ്ഞു. ഗൗരകിഷോർ ദാസ് ബാബാജി വളരെ അപൂർവമായി മാത്രമേ പ്രസംഗിച്ചുള്ളൂവെങ്കിലും അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ നിഷ്കപടമായി സംസാരിച്ചു. ഒരിക്കൽ ധർമ്മിഷ്ഠനും ഉദാഹരണമായ ഒരു വൈഷ്ണവ രാജാവ് ഗൗരകിഷോർ തന്റെ കൊട്ടാരത്തിൽ വന്ന് താമസിക്കണമെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹത്തെ ക്ഷണിക്കുവാൻ ഒരു ദൂതനെ അയച്ചു. രാജാവിന്റെ ക്ഷണം കേട്ട് ഗൗരകിഷോർ വികാരീതനായി എന്നിട്ട് ഈ സന്ദേശം അയച്ചു: എനിക്ക് വരാൻ താല്പര്യമുണ്ട്, എന്നാൽ ഞാൻ കൊട്ടാരത്തിൽ താമസിച്ചാൽ കൂടുതൽ ആഗ്രഹം തോന്നുകയും അസൂയാലുവായി തീരുകയും ചെയ്യും. പകരം അങ്ങ് രാജ്യവും സമ്പത്തും ഉപേക്ഷിച്ച് എന്റെ കൂടെ ഗംഗയുടെ തീരത്ത് വന്നാലും ഞാൻ അങ്ങേക്ക് എന്റേതുപോലെ ഒരു നല്ല കുടിൽ പണിത് തരാം. നമുക്ക് ഒരുമിച്ച് ഭഗവത് നാമങ്ങൾ ജപിക്കാൻ. പ്രതീക്ഷിച്ചതുപോലെ രാജാവിനെ പിന്നെ കണ്ടില്ല. അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ കുറിച്ച് പറഞ്ഞു. ഗൗരകിഷോർ ദാസ് ബാബാജി എപ്പോഴും സത്യം വളരെ നിഷ്കപടമായി സംസാരിച്ചു. ഭൗതികവാദികൾ എന്ത് വിചാരിക്കുന്നു എന്ന് കാര്യമാക്കിയില്ല. കാരണം അദ്ദേഹം അവരുടെ ആശ്രിതനായിരുന്നില്ല. അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങാൻ ധാരാളം ആളുകൾ വരുമെങ്കിലും അദ്ദേഹം സത്യം പറയുമ്പോൾ അസ്വസ്ഥരാകും. അവരിൽ ഭൂരിഭാഗവും ആത്മാർത്ഥതയില്ലാത്തവരാണെന്ന് അദ്ദേഹം കണ്ടു. അനുകമ്പയോടെ അവർക്ക് നല്ല ഉപദേശം നൽകി. പക്ഷേ കുറച്ച് ആളുകൾ അത് സ്വീകരിച്ചു. ബാബാജി അതൊന്നും കാര്യമാക്കിയില്ല. അദ്ദേഹത്തിന് അവരുടെ സംഘത്തിന്റെ ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീകൃഷ്ണനായിരുന്നു. മറ്റാരെയും ആവശ്യം. സനാതന ഗോസ്വാമിയുടെ തിരോഭാവദിനം. ഗൗരകിഷോർ ദാസ് ബാബാജി ഒരിക്കൽ തന്റെ ദാസനോട് പറഞ്ഞു: നാളെ സനാതന ഗോസ്വാമിയുടെ തിരോഭാവദിനമാണ്, അതിനാൽ നമ്മൾ സദ്യ ഉണ്ടാക്കുന്നു. ഞെട്ടിയ ബാലൻ പിന്നെ ചോദിച്ചു: ഇത്തരം വിരുന്നിനെ എങ്ങനെ ധനം ശേഖരിക്കും? ഗൗരകിഷോർ അവരോട് പറഞ്ഞു: നമ്മളുടേതൊരു സാധാരണ വിരുന്നല്ല, നാം ഉപവസിക്കുവാൻ പോകുന്നു. ദിവസം മുഴുവൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. നമ്മളെ പോലുള്ള പാവപ്പെട്ടവർക്ക് ഇത് ഏറ്റവും നല്ല വിരുന്നാണ്. എങ്ങനെയാണ് ആഘോഷിക്കാൻ പറയുന്നത്? ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഉപവാസം എടുത്തു. നവദ്വീപിൽ ഒരു ധർമ്മശീലനായ വ്യക്തിയും അദ്ദേഹത്തിന്റെ ഭാര്യയും താമസിച്ചിരുന്നു. അവർക്ക് പ്രശസ്തമായ മന്ദിരം ഉണ്ടായിരുന്നു. അവർ ഗൗരകിഷോർ ദാസ് ബാബാജിയെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന് ഒരു ഭജൻ കുടീർ, ഒരു ലളിതമായ വാസസ്ഥലം നിർമ്മിക്കുവാൻ വാഗ്ദാനം ചെയ്തു. അവിടെ മറ്റുള്ളവരാൾ ശല്യപ്പെടുത്താതെ ഭഗവാനെ ആരാധിക്കുവാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹം അവരോട് പറഞ്ഞു: എനിക്ക് അതിൽ ശരിക്കും താല്പര്യമില്ല, പക്ഷെ നിങ്ങൾക്ക് മറ്റൊരു വിധത്തിൽ എന്നെ സഹായിക്കാനാകും. അദ്ദേഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്ന ദമ്പതികൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഗൗരകിഷോർ ദാസ് പ്രതികരിച്ചു: എനിക്ക് ചുറ്റും നിരന്തരം തൂങ്ങിക്കിടക്കുന്ന ആത്മാർത്ഥതയില്ല നിരവധി ഭക്തർ എന്നെ അസ്വസ്ഥനാക്കുന്നു. അവർക്ക് യഥാർത്ഥത്തിൽ ആത്മീയ ജീവിതത്തിൽ താല്പര്യമില്ല, മറിച്ചൊരു വലിയ പ്രദർശനം നടത്തി പണം സമ്പാദിക്കുന്നതിലാണ് താല്പര്യം. അദ്ദേഹം തുടർന്നു: നിങ്ങളുടെ അതിഥി മന്ദിരത്തിലെ ശൗചാലയത്തിൽ താമസിക്കുവാൻ എന്നെ അനുവദിച്ചാൽ അത് വലിയ സഹായകമായിരിക്കും. ആത്മാർത്ഥതയില്ലാത്ത ഭൗതിക ഭക്തരെ സഹിക്കുന്നതിനേക്കാൾ എനിക്ക് ദുർഗന്ധം സഹിക്കാൻ എളുപ്പമാണ്. തീർച്ചയായും ആ ദുർഗന്ധം അവരെ അകറ്റി നിർത്തും. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയിൽ ദമ്പതികൾ ആശ്ചര്യപ്പെട്ടു. പക്ഷേ സേവനം ആഗ്രഹിച്ച് അവർ അതിഥി മന്ദിരത്തിലെ ഇടുങ്ങിയ ശൗചാലയം വളരെ നല്ല രീതിയിൽ വൃത്തിയാക്കി. ഗൗരകിഷോർ ദാസ് ബാബാജി അവിടേക്ക് താമസിച്ചു. നേരത്തെ നമ്മൾ ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഋഷഭദേവനെ കുറിച്ച്. അപ്പോ അവരൊക്കെ എന്താ പരിത്യാഗികളായിട്ട് ഉണ്ടാക്കുന്നത്. അതുപോലെ ഇവിടെ എന്താണ് ഗോസ്വാമിമാരെയൊക്കെ പോലെ മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ളവരൊക്കെ ഭൗതിക ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് സമീപിക്കും. ഗൗരകിഷോർ ദാസ് ബാബാജിയെ സമീപിക്കുന്ന എന്തിനാണ്? അവര് ഭൗതിക ആഗ്രഹങ്ങൾ നേടാൻ. ബാബാജിമാരൊക്കെ പലതരത്തിലുള്ള കഴിവുകളൊക്കെ ഉണ്ട്, എന്നാൽ അവരൊരിക്കലും അത് പ്രദർശിപ്പിക്കാറില്ല. അല്ലെ, ചില ആൾക്കാരൊക്കെ ഉണ്ട് അങ്ങനെയുള്ള കഴിവുകളൊക്കെ പ്രദർശിപ്പിച്ച് ധാരാളം അനുയായികളെ ഉണ്ടാക്കുന്നു, അല്ലെ. എന്നാൽ ഇവിടെ ഇതൊന്നും പ്രദർശിപ്പിക്കുവാൻ തയ്യാറായില്ല. അദ്ദേഹം എന്താ ചെയ്തിട്ടുള്ളത്? ഇങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് സഹിക്കാൻ കഴിയില്ല, അതിന് നല്ല എനിക്ക് ഒരു ശൗചാലയത്തില് എനിക്ക് താമസിക്കാം, അവിടുത്തെ മണം എനിക്ക് പിന്നെയും സഹിക്കാം, ഇങ്ങനെയുള്ള അഭക്തരെ എനിക്ക് സഹിക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു നല്ലൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കി അദ്ദേഹത്തിന് കഴിയുവാനായിട്ട്. എന്നാൽ അത് വേണ്ട, അതിനടുത്തുള്ള ഒരു ശൗചാലയം മാത്രം മതി, അവിടെ ഞാൻ താമസിച്ചു കൊള്ളാമെന്ന് പറയും.
ഭക്തി വിനോദ് ഠാക്കൂറുമായുള്ള സൗഹൃദത്തെ കുറിച്ച് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വ്യക്തിത്വം വളരെ വ്യത്യസ്തമാണെങ്കിലും ഗൗരി കിഷോർ ദാസ് ബാബാജിയുടെ മികച്ച സുഹൃത്തായിരുന്ന ഭക്തി വിനോദ് ഠാക്കൂർ ഒരു വലിയ പണ്ഡിതനും സർക്കാരിൽ ഉയർന്ന സ്ഥാനവും വഹിച്ചിരുന്നു. ഗൗരി കിഷോർ ദാസ് ബാബാജിക്ക് എഴുതുവാനും വായിക്കാനും അറിയില്ലായിരുന്നു. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഗോദ്രമിലെ ഒരു വലിയ വീട്ടിലും ഗൗരി കിഷോർ അതിഥി മന്ദിരത്തിലെ പൊതു ശൗചാലയത്തിലുമാണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം ഭക്തി വിനോദ് ഠാക്കൂർ ഗൗരി കിഷോർ ദാസ് ബാബാജിയോട് ബാബാജി ദീക്ഷ നൽകാനായി അഭ്യർത്ഥിച്ചു. എന്നാൽ ഗൗരി കിഷോർ വിസമ്മതിച്ചു. കുറച്ച് സമയത്തിന് ശേഷം ഭക്തി വിനോദ് ഗോദ്രമിൽ നിന്ന് വീണ്ടും ദീക്ഷ ചോദിക്കുവാൻ വരുന്നുവെന്ന് ബാബാജി ആത്മജ്ഞാനം കൊണ്ട് മനസ്സിലാക്കി നവദ്വീപിലെ ദുഷ്പേരുള്ള ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് വേഗം ചെന്ന് അവരുടെ വരാന്തയിൽ ഒളിച്ചു. ഭക്തി വിനോദ് ഠാക്കൂറിന് ബാബാജിയെ എവിടെയും കണ്ടെത്താനായില്ല. വീണ്ടും വീട്ടിലേക്ക് മടങ്ങി വന്ന് ഗൗരി കിഷോർ ഒളിവിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഭക്തി വിനോദ് ഠാക്കൂറിനെ കബളിപ്പിക്കുവാൻ സാധിച്ചതിൽ അദ്ദേഹം ഉറക്കെ ചിരിച്ചു. ഭക്തി വിനോദ് ഠാക്കൂർ 3-ാം തവണ ശ്രമിച്ചപ്പോൾ ഗൗരി കിഷോർ ദാസ് ബാബാജി 1908 അദ്ദേഹത്തിന് ദീക്ഷ നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ പുത്രനെ ദീക്ഷ നൽകുന്നു. ഗൗരി കിഷോർ ശില പ്രഭുപാദിന്റെ ഗുരു അദ്ദേഹത്തിനും ദീക്ഷ നൽകാനായിട്ട് ദീക്ഷ ലഭിക്കുവാനായിട്ട് ധാരാളം സമയം അദ്ദേഹത്തിന്റെ പിന്നാലെ പോയിട്ടുണ്ടായി. അതിനെ പറഞ്ഞു. പിന്നീട് ഠാക്കൂർ തന്റെ മകൻ ബിമൽ പ്രസാദിനെയും ദീക്ഷ സ്വീകരിക്കുവാൻ അയച്ചു. ബിമൽ പ്രസാദ് എന്ന് പറയുന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ്. ഗൗരി കിഷോർ ദാസ് ബാബാജി വിസമ്മതിച്ചപ്പോൾ ബിമൽ പ്രസാദ് എന്തുകൊണ്ടെന്ന് ചോദിച്ചു. ഗൗരി കിഷോർ മറുപടി പറഞ്ഞു, നിങ്ങൾ ഒരു പണ്ഡിതനാണ്, നിങ്ങൾ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ മകനാണ്, നിങ്ങൾക്ക് ദീക്ഷ നൽകാൻ ഞാൻ ആരാണ്? എന്നാൽ ബിമൽ പ്രസാദ് ഉറച്ചു നിന്ന് ദയവായി എനിക്ക് ദീക്ഷ തരൂ അദ്ദേഹം അപേക്ഷിച്ചു. ഒടുവിൽ ഗൗരി കിഷോർ അനുതപിച്ചു, ഞാൻ മഹാപ്രഭുവിനോട് ചോദിക്കട്ടെ, അദ്ദേഹം സമ്മതിച്ചാൽ ഞാൻ ദീക്ഷ തരാം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബിമൽ പ്രസാദ് വീണ്ടും വന്നിച്ച് ബാബാജിയോട് മഹാപ്രഭുവിനെ സമീപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം എനിക്ക് നേരിട്ട് ഉത്തരം നൽകിയില്ല എന്ന് ഗൗരി കിഷോർ ദാസ് മറുപടി പറഞ്ഞു. ഭൗതിക വിജ്ഞാനം ആത്മീയ ജീവിതത്തിൽ സഹായിക്കില്ലെന്ന് ലളിതമായി പറഞ്ഞു. തന്റെ ഭൗതികമായ അറിവിൽ ഒരു പക്ഷേ അഹങ്കാരമുണ്ടെന്ന് ബിമൽ പ്രസാദിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹം മറുപടി പറഞ്ഞു, വാമനൻ ബലിമഹാരാജാവിനെ കബളിപ്പിച്ച് തന്റെ രാജ്യം വിട്ടുകൊടുക്കുവാൻ പ്രേരിപ്പിച്ച മഹാനായ വഞ്ചകൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദാസനായതിനാൽ അങ്ങ് വഞ്ചനയിൽ വിദഗ്ധനാണ്. പക്ഷെ അങ്ങ് എന്നെ വഞ്ചിക്കുവാൻ ശ്രമിച്ചാലും ഞാൻ അങ്ങയെ അനുവദിക്കില്ല. അങ്ങ് എനിക്ക് ദീക്ഷ നിരസിച്ചാൽ ഞാൻ എന്റെ ജീവിതം അവസാനിക്കും. ഓ, ദീക്ഷ തരുന്നില്ലെങ്കിൽ എന്താണ്? ഗംഗയിൽ ചാടി ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയും. ആ യുവാവിന്റെ വിനയവും ആത്മാർത്ഥമായ നിശ്ചയദാർഢ്യവും ഗൗരി കിഷോർ ദാസ് ബാബാജിയെ വളരെയധികം സന്തോഷിപ്പിച്ചു. ബിമൽ പ്രസാദിനെ ഏക ശിഷ്യനായി സ്വീകരിക്കുവാൻ അദ്ദേഹം സമ്മതിച്ചു. അദ്ദേഹം ബിമൽ പ്രസാദിനെ ശ്രീ വാർഷഭാനവി ദേവി ദൈതദാസ് എന്ന പേര് നൽകി. അതിനർത്ഥം ഋഷഭാനു രാജാവിന്റെ മകളുടെ കാമുകന്റെ സേവകൻ എന്നാണ്. ഇതിൽ പരാമർശിക്കുന്ന മകൾ ശ്രീമതി രാധാറാണിയും അവരുടെ കാമുകൻ ശ്രീകൃഷ്ണ ഭഗവാനുമാണ്. ബിമൽ പ്രസാദിന്റെ മികച്ച പാണ്ഡിത്യം കാരണം അദ്ദേഹത്തെ ഭക്തി സിദ്ധാന്ത സരസ്വതി എന്ന് വിളിച്ചിരുന്നു. ഈ പേരിലാണ് അദ്ദേഹം പ്രശസ്തനായത്. പിന്നീടുള്ള ജീവിതത്തിൽ ഗൗരി കിഷോർ ദാസ് ബാബാജി അന്ധനായി. ഭക്തി വിനോദ് ഠാക്കൂറും ഭക്തി സിദ്ധാന്ത സരസ്വതിയും അദ്ദേഹം ചികിത്സക്കായി കൊൽക്കത്തയിലേക്ക് കൊണ്ടുപോകാമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഗൗരി കിഷോർ ദാസ് ബാബാജി നവദ്വീപിന്റെ ഭൂമി വിട്ടുപോകില്ലെന്ന് തീരുമാനിച്ചു. കൊൽക്കത്തയിലായിരിക്കുമ്പോൾ തന്റെ മകൻ തന്നെ പരിപാലിക്കുമെന്ന് ഭക്തി വിനോദ് ഠാക്കൂർ നിർദ്ദേശിച്ചപ്പോൾ ഗൗരി കിഷോർ അസ്വസ്ഥനായി താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഉടൻ ഓടിപ്പോയി. ഭക്തി സിദ്ധാന്ത സരസ്വതിയിൽ നിന്നുള്ള സേവനം സ്വീകരിക്കാൻ അദ്ദേഹം ഒരു തരത്തിലും ആഗ്രഹിച്ചില്ല. പകരം നദിയിൽ മുങ്ങി മരിക്കുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം കരുതി. പിന്നീട് 45 ദിവസം അദ്ദേഹത്തെ കാണാതായി. എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് ആർക്കും അറിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പെട്ടെന്ന് അദ്ദേഹം വീണ്ടും ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങയുടെ മകൻ എന്നെ സേവിക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ നദിയിൽ മുങ്ങി മരിക്കുവാൻ തീരുമാനിച്ചു. ആത്മഹത്യ ചെയ്താൽ ഭഗവാനെ സേവിക്കുവാൻ കഴിയാതെ ഞാനൊരു പ്രേതമായി മാറുമെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ എന്റെ മനസ്സ് മാറ്റി. അങ്ങനെ ഗൗരി കിഷോർ ഒരു അന്ധനായി തുടർന്നു. ഈ ഭൗതിക ലോകം ഇനി കാണാൻ ആഗ്രഹിച്ചില്ല. ആന്തരികമായി ശ്രീ രാധയോടും കൃഷ്ണനോടും അദ്ദേഹത്തിന് വളരെ ആസക്തനായിരുന്നു. അതിനാൽ അദ്ദേഹം തന്റെ ജീവിത രീതിയിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു. ഭൗതിക ജീവിതത്തിൽ അകപ്പെടാൻ ആഗ്രഹിക്കാതെ അദ്ദേഹം ജീവിക്കുകയുണ്ടായി. അവസാന ലീലകളെ കുറിച്ച് പറയുന്നു. 1915 ഗൗരി കിഷോർ ദാസ് ബാബാജി ഇഹലോകം വെടിഞ്ഞ് പിറ്റേന്ന് അദ്ദേഹത്തിന്റെ ഏകശിഷ്യനായ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി കൽക്കട്ടയിൽ നിന്ന് വന്നപ്പോൾ പ്രാദേശിക വൈഷ്ണവർ, കൂടുതലും സഹജിയർ അല്ലെങ്കിൽ വ്യാജർ, തന്റെ ഗുരു മഹാരാജന്റെ മൃതദേഹത്തിന് വേണ്ടി പോരാടുന്നത് കൊണ്ട് അവരുടെ പ്രശസ്തിയും സമ്പാദ്യവും വർദ്ധിപ്പിക്കാനായി അവരുടെ വീടുകൾക്ക് സമീപം അദ്ദേഹത്തിന്റെ സമാധി നിർമ്മിക്കാൻ എല്ലാവരും ആഗ്രഹിച്ചു. ഭക്തി സിദ്ധാന്ത സരസ്വതി അങ്ങേയറ്റം കോപിക്കുകയും അവരെ ഒന്നും ചെയ്യാൻ അനുവദിച്ചില്ല. എന്നിരുന്നാലും അദ്ദേഹം ഒരു ബ്രഹ്മചാരി മാത്രമാണെന്നും സന്യാസിയല്ലാതിനാൽ സമാധി സ്ഥാപിക്കാൻ കഴിയില്ലെന്നും അവർ ശഠിച്ചു. സിംഹഗുരു എന്ന് കൂടി അറിയപ്പെട്ടിരുന്ന ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ സഹജിയരെ വെല്ലുവിളിച്ചു. ഇവരിൽ ആരെങ്കിലും കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും സ്ത്രീയുടെ ശരീരത്തിൽ തെറ്റായി സ്പർശിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് വന്ന് തന്റെ പ്രിയപ്പെട്ട ആത്മീയ ഗുരുവിന്റെ സമാധി സ്ഥാപിക്കാൻ അവകാശപ്പെടാം. ഇത് കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ അവർ ഓരോരുത്തരായി പോയി. ബാക്കി വന്ന കുറച്ച് ആളുകൾക്ക് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ അദ്ദേഹത്തിന്റെ ഗുരു മഹാരാജാവിന്റെ അവസാന ആഗ്രഹം ഓർമ്മിപ്പിച്ചു. പരിപാവനമായ ധൂളികളാൽ ശുദ്ധീകരിക്കപ്പെടുന്നതിന് തന്റെ മൃതദേഹം
ധാമത്തിന്റെ തെരുവുകളിലൂടെ വലിച്ചിഴക്കണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു എന്ന് അവർ വാദിച്ചു. ഭക്തി സിദ്ധാന്ത സരസ്വതി തിരിച്ചടിച്ചു, ആരും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എവിടേക്കും വലിച്ചിഴക്കാൻ പോകുന്നില്ല. മഹാപ്രഭു ഹരിദാസ് ഠാക്കൂറിന്റെ മൃതദേഹം വഹിച്ചതുപോലെ ഞാൻ എന്റെ തലയിൽ വഹിക്കും. ഈ വാക്കുകൾ കൊണ്ട് അദ്ദേഹം ഒറ്റയ്ക്ക് തന്റെ പ്രിയപ്പെട്ട ഗുരു മഹാരാജന്റെ ശരീരം സുഗന്ധദ്രവ്യങ്ങൾ പൂശി സൂക്ഷിച്ചു. ചില ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഗംഗയുടെ പടിഞ്ഞാറൻ തീരത്ത് നവദ്വീപിന് സമീപം ശ്രീ ഗൗരി കിശോർദാസ് ബാബാജിയുടെ സമാധി സ്ഥാപിച്ചു. നദിയുടെ ഗതി മാറിയപ്പോൾ സമാധി മായാപൂരിലെ തന്നെ ചൈതന്യ മഠത്തിലേക്ക് മാറ്റേണ്ടി വന്നു. കൃഷ്ണലീലയിൽ അദ്ദേഹം ഗുണമഞ്ജരിയായി സേവിക്കുന്നു. ശ്രീ ഗൗരി കിശോർദാസ് ബാബാജി കി ജയ്. സിംഹ ഗുരുവായിരുന്നു പ്രഭുപാദരുടെ ഗുരു അറിയപ്പെട്ടിരുന്നത്. ദൈവം എന്താ പറഞ്ഞിട്ടുള്ളത്? ധാരാളം ആൾക്കാർ സാഹചര്യം മറ്റുള്ളവരൊക്കെ അസൂയുള്ള ഗൗരി കിശോർദാസ് ബാബാജിയോട് അസൂയുള്ളത്. നേരത്തെ പറഞ്ഞല്ലേ, അവരെയൊക്കെ പേടിച്ചിട്ടാണ് ഗൗരി കിശോർദാസ് ബാബാജി കക്കൂസിൽ പോയിട്ട് ഒളിച്ചിട്ടുണ്ടായിരുന്നു, ശൗചാലയത്തിൽ പോയിട്ട് ഒളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ അസൂയ ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ് അവസാന ആഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ശരീരം അവിടെ വ്രജത്തിലെ മണ്ണിലൂടെ വലിച്ചിഴക്കാനായിട്ട് അവർ ശ്രമിക്കുകയുണ്ടായി. എന്നാലേ ഒരാൾ പോലും തൊട്ടുപോകരുത്. അതുപോലെ അവർക്ക് പണസമ്പാദനത്തിനായിട്ട് സമാധി അവരുടെ വീടിന്റെ അടുത്ത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് ധാരാളം വരുമാനം ഉണ്ടാക്കും അല്ലെ, ആ സമാധി കാണാനൊക്കെ ആൾക്കാർക്ക്. അങ്ങനെ ഓരോരോ ആൾക്കാരും അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഗൗരി കിശോർദാസ് ബാബാജിക്ക് ഒരേ ഒരു ശിഷ്യൻ മാത്രമേ ഉള്ളൂ, അത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് അല്ലെ. അദ്ദേഹം പറഞ്ഞു, എന്റെ ഗുരുവിന്റെ ശരീരത്തില് ഒരുവൻ പോലും തൊടരുത്, ഒരാൾക്കും തൊടാൻ അർഹതയില്ല, ഒരാൾക്ക് പോലും ഗുരുവിന്റെ സമാധി സ്ഥാപിക്കാൻ അർഹതയില്ല. എന്താണ്? നിങ്ങളൊക്കെ ഭൗതിക ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്നതാണ്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു വ്യക്തി 3 ദിവസത്തിനുള്ളിൽ ഒരു സ്ത്രീയെ സ്പർശിക്കാത്ത, അമിതമായിട്ട് ബന്ധം പുലർത്താത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടേക്ക് വരാം, എന്റെ ഗുരുവിനെ തൊടാമെന്ന്. അതില് ആരും തന്നെ തയ്യാറായിരുന്നില്ല. എന്താണ്? അവരൊക്കെ ഭൗതിക ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്നവരായിരുന്നു. പുറമെ വലിയ ഭക്തന്മാരായി നടിക്കുകയും അകമെന്നറിയെ ഭൗതിക ആഗ്രഹം, കാമ മോഹങ്ങളൊക്കെ വെച്ച് പുലർത്തുകയും അങ്ങനെ അഭിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ പുലർത്തുന്നവരുമായിരുന്നു. അതുകൊണ്ട് അവരൊക്കെ ശാസിക്കുകയുണ്ടായി. എങ്ങനെയാണോ ഹരിദാസ് ഠാക്കൂറിനെ മഹാപ്രഭു എടുത്തിട്ട് സമാധി ഉണ്ടാക്കിയിട്ടുള്ളത്, അതുപോലെ സ്വന്തം കൈകൾ കൊണ്ട് തന്റെ ഗുരുവിന്റെ അദ്ദേഹം എടുക്കുകയും സമാധി സ്ഥാപിക്കുകയും ചെയ്തു. ഗൗരി കിശോർദാസ് ബാബാജി എന്ന് പറയുന്നത് ഭഗവാന്റെ രാധാകൃഷ്ണന്മാരുടെ നിത്യലീലയിലുള്ള ഗുണമഞ്ജരിയാണ്. ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാണ്. ഗൗരി കിശോർദാസ് ബാബാജി കി ജയ്, ഭീഷ്മ പഞ്ചകൻ കി ജയ്. ഓക്കെ, കുറച്ച് കൂടുതൽ സമയം എടുത്തു. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഒഴിവായിരിക്കും വിചാരിച്ചിട്ടാണ് കുറച്ച് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇന്ന ദിവസം ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ് ഇവരൊക്കെ അല്ലെ. ഭീഷ്മ പിതാമഹൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഗൗരി കിശോർദാസ് ബാബാജി എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യലീലുള്ള മനുഷ്യരെയാണ്. ഓക്കെ, നമുക്ക് അവസാനമായിട്ട് ഒരാള് കൂടി ചൊല്ലിയിട്ട് ദാമോദരാഷ്ടം ചൊല്ലിയിട്ട് നമുക്ക് ക്ലാസ് ബസ് ഓക്കെ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കുളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്രീ ദാമോദരാഷ്ടകം. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലേ വ്രജമാനം യശോദാഭിയോലുഖലധവമാനം പരാമൃഷ്ടമത്യന്തതോത്രേത്യ ഗോപ്യ രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംഭോജയുഗ്മേന സാദംഗനേത്രം മുഗുശ്വാസകംബാത്രിരേഖാങ്കകണ്ഠ സ്ഥിതഗ്രൈവം ദാമോദരം ഭക്ത
भक्तिबद्धम् इति दृक्सुनीलाभिरानन्दकुण्डे सुघोषं निमज्जन्तम् आख्यापयन्तम् त्वदीयेषु तज्ञेषु भक्तैर्दितत्वम् पुनः प्रेमतस्तं शतवृत्तिवन्दे वरं देवमोक्षं न मोक्षावधिं वा न चान्यं वृणेऽहं वार्यषादपीह इदं ते अथ गोपालबालम् सदा मे मनस्याविरास्तां हि मन्ये इदं ते मुखं भोजम् अत्यन्तनीलैर्वृतं कुण्डले श्रिक्तरक्तैश्च गोप्या मुहुश्चुम्बितं बिम्बरक्ताधरं मे मनस्याविरास्ताम् आलं लक्षलाभै नमो देवदामोदरानन्दविष्णो प्रसीद प्रभो दुःखजलाब्धिमग्नम् कृपादृष्टिवृष्ट्यादिदिनं बतानु गृहाणेश मामज्ञामेत्याक्षुदृश्या कुबेरात्मजौ बद्धमूर्त्यैव यद्वत् त्वया मोचितौ भक्तिभाजौ कृतौ च तथा प्रेम भक्तिं सोकामे प्रयश्च न मोक्षे ग्रहो मेऽस्ति दामोदरेह नमस्तेऽस्तु दाम्ने स्फुरदीप्तिधाम्ने त्वदीयोदरायाथ विश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् नमो राधिकायै त्वदीयप्रियायै नमो आनन्दलीलाय देवाय तुभ्यम् श्री दामोदराष्टकं की जय। हरे कृष्ण प्रभुजी। ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. മാതാജി കുറെ ദിവസമായി ചൊല്ലാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ പ്ലാനാണ് ഏകാദശി ദിവസം മാതാജിക്ക് ചൊല്ലാൻ അവസരം തരാനായിരിക്കും. ഹരേ കൃഷ്ണൻ. ഓക്കെ, നമുക്ക് വൃന്ദാദേവി അഷ്ടകം എഴുതി ചൊല്ലിയിട്ട് ക്ലാസ് പിടിച്ചു കൊടുക്കാം. ശ്രീ വൃന്ദാദേവി അഷ്ടകം की जय, वृंदादेवी की जय, तुलसी महारानी की जय। तदिदेत्विनिन्दी रोजी प्रवाहास्निबिदात्मवृन्दे बन्धुगबन्धु दिदिदेव्यवासो वृन्दे नमस्ते चरणारविन्दम् बिम्बादरोदितरमन्दहास्या नासाग्रमुक्ता दिदिदेविदासे विचित्ररत्नाम्बरणश्रियादे वृन्दे नमस्ते चरणारविन्दम् समस्तवैकुण्ठशिरोमनुश्री कृष्णस्य वृन्दावनधन्यधाम्नि दत्ताधिकारे ऋषभानुपुत्र्या वृन्दे नमस्ते चरणारविन्दम् गोदात्मया पल्लवपुष्पभृङ्गा मृगादिभिर्माधवकेलिकुञ्ज मद्यादिभिर्बान्धिविभूषमाना वृन्दे नमस्ते चरणारविन्दम् तदीयदूतेन निकुञ्जयूनोर् अत्युत्कयो केलिविलाससिद्धिः तत्सौभगं निरजत्यतां तत् वृन्दे नमस्ते चरणारविन्दम् व्यासाभिलाषो वसुधिं च वृन्दा
वनेतुदीशाग्रिसरोजसेवा लभ्यां च पुंसां कृपया तवैव वृन्दे नमस्ते चरणारविन्दम् कीर्त्यसे सत्त्वतन्त्रविद्भिर्लीलाविधाना किल कृष्णशक्ति तावैव मूर्ते तुलसीन्द्रलोके वृन्दे नमस्ते चरणारविन्दम् भक्त्या विहीनापराधलक्ष्या क्षिप्ता च कामादितरङ्गमध्ये कृपामयि त्वं शरणं प्रपन्नम् वृन्दे नमस्ते चरणारविन्दम् वृन्दाष्टकं या शृणुयात् पठेद्वा वृन्दावनाधीश पदाब्जभृङ्गः स प्राप्य वृन्दावन नित्यवासम् तत्प्रेम सेवां लभते कृतार्था। वृंदा दिव्याष्टकम की जय, तुलसी महारानी की जय, वृंदा देवी श्री प्रभुपाद की जय, गुरु महाराज की जय, हरे कृष्ण. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയർത്താം, ഇല്ലെങ്കിൽ ക്ലാസ് ചുരുക്കാം. ഇപ്പോൾ ഭീഷ്മ പഞ്ചകത്തിന്റെ വ്രതങ്ങൾ എടുക്കുന്നവർക്ക് നിങ്ങളുടെ ശിക്ഷാഗുരുക്കന്മാരെടുക്കെ ചോദിച്ചിട്ട് എടുക്കാം, എങ്ങനെയൊക്കെ എടുക്കണ്ടേ എന്നുള്ളത്. അപ്പോൾ പല രീതിയിലും എടുക്കാം. അതിൽ പറയുന്നത് പശുവിന്റെ ഇതൊക്കെ കഴിച്ചുകൊണ്ട് എടുക്കാം, അത് മാത്രം കഴിച്ച്, പിന്നെ അല്ലെങ്കിൽ ഫ്രൂട്ട്സും കിഴങ്ങുകളൊക്കെ കഴിച്ചുകൊണ്ട് എടുക്കാം എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഓരോരാൾക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എടുക്കാം. അതിൽ തന്നെ പറയുന്നു നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മാത്രം, അത് നിർബന്ധമായിട്ടുള്ളതല്ല എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ അത് ഓരോരാളുടെ കഴിവിനനുസരിച്ചിട്ട് എടുക്കാം. ഏകാദശിയും അതുപോലെ തന്നെ ഇന്നത്തെ ഏകാദശി വളരെ പ്രധാനപ്പെട്ടതാണ്. നിർജ്ജലായിട്ട് എടുക്കാൻ പറ്റുന്നവർക്ക് അതെടുക്കാം. എല്ലാവത്തവർക്ക് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് എടുക്കാം കേട്ടോ. അതെങ്ങനെയാണോ സാധിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അല്ലെ, നേരത്തെ പറഞ്ഞു, ഒരു നേരം കഴിക്കുന്നവരുടെ ഒരു ജന്മത്തിലുള്ള, അല്ലെ രാത്രി മാത്രം കഴിക്കുന്നവരുടെ 2 ജന്മത്തിലെ പാപങ്ങൾ ഇല്ലാതാവുന്നു. അല്ലെ, പൂർണ്ണ ഉപവാസം എടുക്കുന്നവരുടെ 7 ജന്മങ്ങളിലുള്ള പാപങ്ങൾ ഇല്ലാതായി തീരും. ഓക്കെ, തുളസി സാലഗ്രാം വിവാഹം വരുന്നത് 5-ാം തീയതിയാണ്, ബുധനാഴ്ചയാണ്. ചാറ്റിൽ ആരോ ചോദിച്ചത്. ബിമൽ പ്രസാദ് എന്ന് പറയുന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ കുട്ടിക്കാലത്തെ പേരാണ്. അദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനും നൽകിയിട്ടുള്ളതാണ് ബിമൽ പ്രസാദ്. ഓക്കെ, പിന്നീട് ദീക്ഷ പേര് കൊടുക്കേണ്ട 2-3 പേരുകളിലാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രണാമ മന്ത്രത്തിൽ അതാണ് പറയുന്നത്. ഇപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന് പറഞ്ഞു. ഋഷഭാനു ദേവി സുധദാസനാണെന്നുകൂടി അത് പറഞ്ഞുതരാം. അപ്പോ അങ്ങനെയുള്ള പേരിൽ ദീക്ഷ നൽകുകയുണ്ടായെന്ന് പറഞ്ഞു. ഓക്കെ, ദീക്ഷ അതിനകത്ത് പറയുന്നത് ഋഷഭാനു ദേവി ദൈതദാസ്. ഋഷഭാനുവിന്റെ പുത്രിയായിട്ടുള്ള രാധാറാണിയുടെ പതിയായിട്ടുള്ള കൃഷ്ണന്റെ ദാസൻ എന്നുള്ളത്. ഓക്കെ, അങ്ങനെയുള്ള പേര് നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ്. ഭക്തി സിദ്ധാന്ത എന്ന് പറയുന്നത് ആ ഒരു ആത്മീയ ഇതിലുള്ള ഒരു ബിരുദമാണ്. ഭക്തി വേദാന്ത, അങ്ങനെ ഭക്തി സിദ്ധാന്ത, അങ്ങനെയുള്ളത്. അദ്ദേഹത്തിനെ സിംഹഗുരു എന്നും അറിയപ്പെട്ടിരുന്നു. ഓക്കെ, ഗൗരകിശോരദാസ് ബാബാജിക്ക് ഒരേ ഒരു ശിഷ്യൻ മാത്രമേ ഉള്ളൂ, അത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ശ്രീല പ്രഭുപാദന്റെ ഗുരുവാണ്. ഇവരൊക്കെ ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരിയാണ്. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരായാലും നയനമണി മഞ്ചരിയാണ്. ഇവരുടെ ലീലകൾ ചെയ്യുമ്പോൾ അങ്ങനെ ദീക്ഷ നൽകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലീലകൾ ചെയ്യുന്ന, യഥാർത്ഥത്തിൽ അവരൊക്കെ ആത്മീയ ലോകത്തിലുള്ളവരാണ്. അവരൊക്കെ രാധാകൃഷ്ണന്മാർക്ക് സേവനങ്ങൾ ചെയ്യുന്ന ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരിമാരാണ്. എന്നാൽ ഇവിടെ ലീലകൾ ചെയ്യുമ്പോൾ അങ്ങനെ എന്താണ്, നിനക്ക് ദീക്ഷ തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ കളിപ്പിക്കുന്നു അല്ലെ.
ഓക്കെ, തുളസി സാലഗ്രാം വിവാഹം ആ സമയത്ത് പറയാം പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി, ഒന്ന് ചോദിച്ചോട്ടെ? പറഞ്ഞു. പ്രഭുജി ഇന്നല്ല തുളസി വിവാഹം? അല്ലല്ല, ഇന്ന് ഭീഷ്മപഞ്ചകം. ഓക്കെ. ഭീഷ്മപഞ്ചമം ആരംഭിക്കുന്നതാണ്. തുളസി സാലഗ്രാം വിവാഹം നടത്തുന്നത് അത് ഓരോരോ ആൾക്കാർ ഓരോ സത്സംഗങ്ങള് ആൾക്കാർക്ക് ലീവുള്ള ദിവസം നടത്തും. ഇപ്പൊ ഇന്നത്തെ സൺഡേ ആയതുകൊണ്ട് ഇന്ന് അവര് അഡ്വാൻസ് ആയിട്ട് നടത്തും. ചില ആൾക്കാർക്ക് അത് കഴിഞ്ഞിട്ട് പിന്നീട് നടത്തും. യഥാർത്ഥത്തില് തുളസി സാലഗ്രാം വിവാഹം വരുന്നത് 5-ാം തീയതിയാണ്. അവസാന ദിവസമാണ് ദാമോദര മാസത്തിലെ അവസാന ദിവസം വരുന്നത്. പൂർണിമ എന്നാണ്. ദാമോദര മാസത്തിലെ പൂർണിമക്കാണ് തുളസി സാലഗ്രാം വിവാഹം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിംബാർക്കാചാര്യന്റെ അപ്പിയറൻസ് ഇന്നലെ ആരോട് എന്നോട് പറഞ്ഞു ഇന്നാണ്. അതെ, അത് ഓരോരോ ആൾക്കാർ ഇപ്പൊ സത്സംഗങ്ങൾ നടത്തുന്നത് പിന്നെ അവർ ഓഫ്ലൈൻ ആയിട്ട് സത്സംഗങ്ങൾ നടത്തുന്നവര് അവരുടെ സത്സംഗത്തിൽ ഇന്ന് നടത്തും. ഇന്ന് എല്ലാവർക്കും ലീവുള്ള ദിവസം. അതുപോലെ ഇനി അടുത്ത സൺഡേ നടത്തും ചില ആൾക്കാരൊക്കെ. അപ്പോഴാണ് ആൾക്കാർക്ക് 2 ദിവസം ജോലി സമയം ആയതുകൊണ്ട് അങ്ങനെ ചെയ്യും. യഥാർത്ഥത്തിൽ തിഥി പ്രകാരം പൂർണിമക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഭീഷ്മപഞ്ചകം ഒരു തിഥി രണ്ട് തിഥികൾ ഒരുമിച്ച് വരുന്നുണ്ട്. ഏകാദശിയും ദ്വാദശിയും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു 4 ദിവസമാണ് ഈ വൈഷ്ണവ കലണ്ടർ പ്രകാരം ഇതിൽ കാണിക്കുന്നത് ഭീഷ്മപഞ്ചകമായിട്ട്. ഇന്ന് തുടങ്ങിയിട്ട് നാളെ ത്രയോദശി. അപ്പൊ ഇന്ന് ഏകാദശിയും ദ്വാദശിയും വരുന്നുണ്ട്. 2 തിഥികൾ വരുന്നുണ്ട്. നാളെ ത്രയോദശി, പിന്നീട് നാളെ 5-ാം തീയതി ആണ് അവസാന ദിവസമായിട്ട് പറയുന്നത്. ഓക്കെ, അത് ചിലപ്പോഴൊക്കെ അങ്ങനെ വരുന്നുണ്ട്. 2 തിഥികൾ ഒരുമിച്ച് വരുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ഓക്കെ, ഹരേ കൃഷ്ണ.